हरे राम हरे राम हरे कृष्ण। ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൻ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ഹരേ അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം येन തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം येन ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണാ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം श्रीराधा कृष्णपादान् सगणा ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण। हरे कृष्ण। ഹരേ കൃഷ്ണ. പിന്നെ അധ്യായം 2 ഗീത വിഷയ സംഗ്രഹം 20-ാം ശ്ലോകത്തിൽ തൊട്ട് നമുക്ക് നോക്കാം. അപ്പോൾ 1-ാം അധ്യായത്തിൽ അർജുനൻ എന്താണ് ഒരുപാട് ഒഴികഴിവുകളൊക്കെ പറഞ്ഞ് യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് രഥത്തിൽ ഇരുന്നു കഴിഞ്ഞു. അപ്പൊ 2-ാമത്തെ അധ്യായത്തിൽ നമുക്ക് എന്താണ് 2-ാം ശ്ലോകത്തിൽ ഭഗവാൻ സംസാരിക്കാൻ തുടങ്ങി. അർജുനനോട് പറഞ്ഞു, നിനക്ക് എവിടെ നിന്നാണ് ഇങ്ങനെയുള്ള ആ സ്വഭാവം വന്നത്? കാരണം എന്താണ്, അത്രയും കുടുംബ മഹിമ ഉള്ളതാണ് അർജുനന്റെ, അല്ലെ? അത്രയും കുടുംബത്തിന്റെ ആ ഒരു അന്തസ്സിന് പോലും അർജുനന്റെ ഈ പെരുമാറ്റം യോജിച്ചതല്ല എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ ആത്മാവിന്റെ ജ്ഞാനം കൊടുക്കാണ് ഭഗവാൻ പറയണം, അതായത് ഈ ശരീരം നശിക്കുന്നതാണ്, പക്ഷെ ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല. ആത്മാവിന്റെ അനശ്വരതയെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുത്തു അർജുനനോട്. അപ്പൊ ഇപ്പൊ നമുക്ക് ഭഗവാൻ അങ്ങനെ പറഞ്ഞപ്പോ ആത്മാവിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് പറയാണ് ഭഗവാൻ. ഈ ശ്ലോകത്തില് ആത്മാവിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് ഭഗവാൻ പറയാണ്. ന ജായതേ മ്രിയതേ വാ കദാചിന്നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണ്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പോൾ ഇവിടെ ആത്മാവിന്റെ പ്രത്യേകതകൾ എന്താണ് ലക്ഷണങ്ങൾ പറയാണ്. അതായത് ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അത് സനാതനമാണ്. നമുക്ക് കഴിഞ്ഞ ലെവലിൽ മനസ്സിലാക്കി. അതായത് ഭഗവാൻ പറയുന്നു 15-ാം അധ്യായത്തിലെ 7-ാം ശ്ലോകത്തില്, മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതനഃ. അതായത് ആത്മാക്കളെല്ലാം ഭഗവാന്റെ അംശങ്ങളായതുകൊണ്ട് അതെന്താണ്, അതിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഇത് നമുക്ക് എന്താ പറയാ, ഭൂതകാലം എന്താ പറയാ, ഭാവിയോ വർത്തമാനമോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഇനിയായിട്ട് ഉണ്ടാകാൻ പോവുകയുമില്ല. അങ്ങനെയാണ്. ആത്മാവ് ഓൾറെഡി ഉണ്ട്, അത് എപ്പോഴും എവർ എക്സിസ്റ്റിംഗ് എന്ന് പറയും. നമ്മൾ പ്രാചീനമാണ്, പുരാതനമാണ് ആത്മാവ്. അജനാണ്. അജൻ എന്ന് പറഞ്ഞ ജന്മമില്ലാത്തത്, നിത്യനാണ്, ശാശ്വതനാണ്. ആത്മാവ് എപ്പോഴും നിത്യതയിലാണ് ഉള്ളത് ആത്മാവ്. അതിനെക്കുറിച്ച് ഇപ്പൊ ലക്ഷണങ്ങൾ പറയണം ഭഗവാൻ.
അപ്പോ കിഴവനെന്ന് കരുതപ്പെടുന്ന ഒരാൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ശരീരത്തിനും ഉണ്ടാകുന്ന ആ മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ വയസ്സായാലും നമുക്ക് വാർദ്ധക്യം വരും അല്ലെ, നമ്മുടെ ശരീരത്തിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നുള്ള മാറ്റങ്ങളൊക്കെ എന്താണ്, നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങളാണ്. പക്ഷെ അതേസമയം ഉള്ളിലൊരു ആത്മാവുണ്ട്, പക്ഷെ ആ ആത്മാവിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചിലർ കണ്ടിട്ടില്ല, എത്ര വയസ്സായാലും അവരെന്താണ്, അവർക്ക് ആ ഒരു ഉന്മേഷം ഉണ്ടായിരിക്കും, ഒരു ആവേശം എല്ലാം. എന്തുകൊണ്ടാണ്? ആ യൗവനത്തിൽ ഉണ്ടായിരുന്ന അതേ ആവേശം തന്നെ അവർക്ക് ആ വയസ്സാകുമ്പോഴുണ്ട്. എന്തുകൊണ്ടാണ്? ആ ശരീരത്തിനാണ് മാറുന്നത്, ശരീരമാണ് മാറുന്നത്, വാർദ്ധക്യത്തിൽ എത്തിയിട്ടുള്ളത്. പക്ഷെ ആത്മാവ് എന്താണ്? ആത്മാവ് അതേപോലെ തന്നെ, ആത്മാവിന് യാതൊരു മാറ്റവും ഇല്ല. ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളൊന്നും തന്നെ ആത്മാവിനെ ബാധിക്കുന്നില്ല. അതാണ് പറയുന്നത്. പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയഭാഗത്താണ് കുടികൊള്ളുന്നത്. ഇപ്പൊ ആത്മാവ് എവിടെയാണ് ഉള്ളത്? ഇപ്പൊ നമുക്ക് ആത്മാവ് എവിടെയാണ് വസിക്കുന്നത്? ആത്മാവും ഭഗവാനാകുന്ന, അതായത് ഭഗവാൻ എങ്ങനെയാണ്? പരമാത്മാ രൂപത്തിൽ, ചതുർഭുജാധാരിയായ ക്ഷീരോദകശായി വിഷ്ണു ആണ് പരമാത്മാ രൂപത്തിൽ നമ്മുടെ എല്ലാവരുടെ, എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തില് ആണ് കുടികൊള്ളുന്നത്. അപ്പോ ആത്മാവിന്റെ സ്ഥാനം എവിടെയാണ്? ഹൃദയ ഭാഗത്താണ്. ഹൃദയാന്തർ ഭാഗത്ത് കുടികൊള്ളുന്നു രണ്ടുപേരും. ആരാണ്? ആത്മാവിന്റെ കൂടെ പരമാത്മാവുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ശരീരം എന്ന് പറയുന്നത് എന്താണ്? ക്ഷേത്രം, അല്ലെങ്കിൽ ഈ ദേഹം, അതിന്റെ ഉള്ളിൽ വസിക്കുന്നത് ആത്മാവിനെ ദേഹി എന്ന് പറയും നമ്മള്. അപ്പൊ അതിന്റെ കൂടെ ആരുണ്ട്? പരമാത്മാവും ഉണ്ട്. അപ്പൊ അവരെവിടെയാണ് വസിക്കുന്നത്? ആ നമ്മുടെ ഹൃദയാന്തർഭാഗത്താണ് കുടികൊള്ളുന്നത് ആത്മാവ്. അപ്പൊ അത് മറക്കാൻ പാടില്ല. പിന്നെ ഇവിടെ എന്താ പറയുന്നത്? വേദവിനാശിനം നിത്യം ഏനം അജമവ്യയം കഥം സ പുരുഷ പാർത്ഥാഖം ഘാതയതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനും ആണെന്ന് അറിയുന്ന ഒരാൾക്ക് എന്താണ്, ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? ഇവിടെ അർജുനൻ പറയുന്നില്ലേ, ഞാൻ ഇവരെല്ലാം കൊല്ലുകയാണ്, എനിക്ക് പാപമാണ് ഈ ഫലം, ഇങ്ങനെയൊക്കെ പറയുന്നില്ലേ. അപ്പോ ഞാൻ ഇവരെ കൊന്നിട്ട് എനിക്ക് എന്ത് സുഖം കിട്ടും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പൊ ഭഗവാൻ പറയണം, അതായത് ആത്മാവ് അജനാണ്, അവ്യയനാണ്, അതിനെ ആർക്കും തന്നെ കൊല്ലാൻ കാരണം അത് അനശ്വരനാണ്. ആത്മാവ് നിത്യനാണ്, പ്രാചീനനാണ്. അപ്പൊ അങ്ങനെ ഇരിക്കെ, ആത്മാവിന് ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഇരിക്കെ ഇപ്പൊ ഭഗവാൻ ചോദിക്കുകയാണ്, ആത്മാവ് നാശമില്ലാത്തതാണ്, പിന്നെ എങ്ങനെയാണ് ഒരാൾക്ക് മറ്റൊരാളെ അതായത് ശരീരം നശിപ്പിക്കാൻ നമുക്ക്, പക്ഷെ ആത്മാവിനെ കൊല്ലാൻ പറ്റില്ല. അതാണ് പറയുന്നത്, നാശമില്ലാത്തതാണ് ആത്മാവ്, അജനാണ്, പരിണാമങ്ങളൊന്നും ഇല്ലാത്തതാണ്. അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് ഒരാൾക്ക് കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ കഴിയുന്നത് എങ്ങനെയെന്ന് ഭഗവാൻ ഇവിടെ ചോദിക്കുകയാണ്. അപ്പൊ സമാധാനപ്രിയനായ ഒരു ജഡ്ജി, ഉദാഹരണം പറയാണ്, സമാധാനപ്രിയനായ ഒരു ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. ഇപ്പൊ ഒരാൾ നമുക്ക് ഇതിൻ്റെതായ നമുക്ക് എന്താ, നമ്മുടെ ഭൗതിക ലോകത്ത് എന്താണ്, നിയമങ്ങളൊക്കെ ഉണ്ട് അല്ലെ. ആ നിയമങ്ങൾക്ക് അനുസൃതമായി ഇപ്പൊ ഒരു ജഡ്ജി എന്താണ്, തെറ്റ് ചെയ്യുന്നവനെ എന്ത് ചെയ്യും? ആ ഒരു കുറ്റവാളി എന്ത് ചെയ്യും? ശിക്ഷയ്ക്ക് വിധേയനാക്കും അല്ലെ. അങ്ങനെ ശിക്ഷകൾ വിധിക്കുമ്പോൾ, മരണശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ ആ ജഡ്ജിയെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം എന്താണ്, അവർ ആ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആ നിയമാനുസൃതമായിട്ടാണ് അവരതൊക്കെ ചെയ്യുന്നത്. അപ്പൊ നീതിശാസ്ത്രാനുസൃതമായാണ് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കുവാൻ ആജ്ഞാപിക്കുന്നത്. ഒരാളെ കൊല്ലാൻ പറയുമ്പോൾ ആ കൊല്ലുന്ന ആളാണെങ്കിൽ, അതായത് തൂക്കുകയറ് കൊടുക്കുമ്പോൾ, എന്താ പറയാ, ജഡ്ജി തൂക്കുകയറ് കൽപ്പിക്കുമ്പോൾ, അപ്പൊ ആ കാര്യം നിർവഹിക്കുന്ന ആളെ നമ്മൾ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ആജ്ഞാപിക്കുന്നത് ആരാണ്? ജഡ്ജിയാണ്. പക്ഷെ അതെന്താണ്? നീതിശാസ്ത്രം അനുസൃതമായിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഇല്ല. അങ്ങനെ അപ്പൊ ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കാനാണ് മരണശിക്ഷയ്ക്ക് വിധിക്കുന്നത്. അപ്പോ എന്താണ്, ഈ ജന്മത്തിൽ ഇപ്പോ ആ ഒരു കൊലപാതകം ചെയ്ത ഒരു വ്യക്തിക്ക് ഈ ജന്മത്തില് മരണശിക്ഷ വിധിച്ചില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ അത് തീർച്ചയായിട്ടും അയാളെ ഇനിയും കൂടുതലായിട്ടാണ് ഫലം അതിന്റെ ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ ഈ ജന്മത്തിൽ തന്നെ ഒരാളെ കൊലപാതകം ചെയ്ത് ആ വ്യക്തിക്ക് എന്താണ്, ഈ ജന്മം തന്നെ ആ മരണശിക്ഷയ്ക്ക് വിധേയനാക്കുമ്പോ എന്താണ്, ആ അടുത്ത ജന്മത്തിൽ അനുഭവിക്കുന്നതിന്റെ ആ ഒരു ശിക്ഷയുടെ ഫലം അതിന്റെ കുറഞ്ഞു കിട്ടും. അതിന്റെ ഇന്റൻസിറ്റി നമ്മൾ പറയും, അതിന്റെ ആഘാതം കുറഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ശിക്ഷ വിധിക്കുന്നത്. അതാണ് പറയുന്നത്. ഇവിടെ ഭഗവാൻ വീണ്ടും പറയാണ്, വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാനി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാന്തി നവാനി ദേഹി. ഈ വേർഡാണ് ദേഹി എന്ന് പറയുമ്പോൾ എന്താണ്, ആത്മാവിനെ സൂചിപ്പിക്കുന്നതാണ് ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഈ എന്താ പറയുക ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങളെ സ്വീകരിക്കുന്നു.
അപ്പൊ നമ്മൾ എങ്ങനെയാണ്, നമ്മൾ കുറേ ഒരു വസ്ത്രങ്ങൾ ഒരുപാട് കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനോട് ഇഷ്ടം പോകും അല്ലെ. അത് എന്താ പറയുക, കീറിയതോ പഴയതോ ആയി കഴിഞ്ഞാൽ, നമ്മൾ അത് മുഷിഞ്ഞതായി കഴിഞ്ഞാൽ നമ്മൾ അതിനെ മാറ്റി നമ്മൾ പുതിയത് എടുത്താണ്. അതിപ്പോൾ നമുക്കൊരു സുഖം ഉണ്ടല്ലേ, സന്തോഷമാണല്ലേ. നമ്മൾ അതിന് വിഷമിക്കോ, അതിനെ ഞാൻ എന്താ ഉപയോഗിക്കാൻ കൊള്ളരുതാത്ത ആ വസ്ത്രങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ നമുക്ക് ഒരു തരത്തിലും വിഷമമില്ല, നമ്മൾ പുതിയത് കിട്ടാണ് അല്ലെ. അതേപോലെ തന്നെ ഈ ആത്മാവ് എന്താണ്, ഉപയോഗിച്ച് ജീർണിച്ച് അതിനി ഉപയോഗിക്കാൻ കൊള്ളാത്തതായ അങ്ങനെ ഒരു ഭൗതികമായ ശരീരത്തെ അതെന്താണ്, അത് ഉപേക്ഷിച്ചു പോകും. എന്നിട്ട് അതെന്താണ്, പുതിയ ശരീരത്തിന് വേണ്ടി അത് അന്വേഷണത്തിലാണ്. അപ്പൊ വീണ്ടും ഒരു പുതിയ ഭൗതിക ശരീരം കിട്ടും. അത് നമ്മുടെ കർമ്മം അനുസരിച്ച് ആ അനുസൃതമായിട്ടാണ് നമുക്കൊരു പുതിയ ശരീരങ്ങൾ കിട്ടുന്നത്. അതേപോലെയാണ് ഇപ്പൊ ഉടുപ്പ് മാറുന്നത് പോലെ, വസ്ത്രം മാറുന്നത് പോലെ, ജീവാത്മാവും ഓരോ ശരീരത്തെ ത്യാഗം ചെയ്ത് ഒരു സമയം ഉണ്ടാവും, പരിധി ഉണ്ടാവും. ആ സമയം കഴിയുമ്പോൾ ആത്മാവ് ശരീരം വിട്ടു പോയിരിക്കും. അപ്പൊ വേറൊരു ശരീരം അത് അന്വേഷിക്കുന്നു. അങ്ങനെ അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള ആ മാറ്റം സാധ്യമാകുന്നത് എങ്ങനെയാണ്, പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പൊ ഇതൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാണ്, ഉള്ളിൽ ആരുണ്ട്, ആത്മാവ് മാത്രമല്ല, ആത്മാവിന്റെ കൂടെ പരമാത്മാവും കൂടി ഉള്ളിലുണ്ട്. അപ്പൊ സുഹൃത്താണല്ലോ അല്ലെ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പോ ആ ഭഗവാന്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്കൊരു ശരീരം. കാരണം നമ്മുടെ ഉള്ളിൽ, ഇപ്പൊ നമ്മൾ പുറമെ പറഞ്ഞില്ലെങ്കിൽ ഉള്ളിൽ നമ്മുടെ ചിന്താഗതി എന്താണ്, നമ്മൾ എന്ത് ചിന്തിക്കുന്നു, നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നു, ആ കാര്യങ്ങളൊക്കെ ആർക്കാ മനസ്സിലാകുക, അവിടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിന് നല്ലതുപോലെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് എന്താ പറയുന്നത് ഇവിടെ, ഒരു സുഹൃത്ത് മിത്രത്തിന്റെ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെയാണ് പരമാത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഉള്ളില് നമുക്കറിയാം, സുഹൃതം സർവഭൂതാനാം, ഭഗവാൻ പറയുന്നില്ല, ഒരു വെൽവിഷറാണ്, ഒരു സുഹൃത്താണ്, അഭ്യുദയകാംക്ഷിയാണ് ഭഗവാൻ. അപ്പൊ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, നമ്മുടെ ആ ഇച്ഛകളാണ്, അതനുസരിച്ചാണ് നമ്മുടെ അടുത്ത ശരീരം രൂപപ്പെടുന്നത്. ഭൗതിക ശരീരം കിട്ടുന്നത് എങ്ങനെയാണ്, നമ്മുടെ മനസ്സിലെ ആ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ്. അത് നമ്മൾ എന്താണ് ചിന്തിച്ചു കൂട്ടുന്നത്. കാരണം എന്താണ്, ആത്മാവ് പുറത്തു വരുമ്പോൾ അതിന്റെ കൂടെ എന്ത് വരും, സൂക്ഷ്മമായ ശരീരം കൂടി പുറത്തു വരുന്നുണ്ട്. അതില് എന്തുണ്ട്, അവിടെ ബുദ്ധിയുണ്ട്, മനസ്സുണ്ട്, അഹംഭാവം ഉണ്ട്. അപ്പൊ അതിലൊക്കെ നമ്മൾ എന്താണോ നിരന്തരം ചിന്തിച്ചു കൂട്ടുന്നത്, പ്രവർത്തിച്ചു കൂട്ടുന്നത്, അതിനനുസരിച്ച് ഒരു ശരീരം ഭഗവാൻ തയ്യാറാക്കി തരും നമുക്ക് അടുത്ത ജന്മത്തിലെ. അങ്ങനെയാണ്. ഇപ്പൊ ഒരു ക്ലോസ് ഫ്രണ്ട്സ് എങ്ങനെയാണ്, രണ്ട് സുഹൃത്തുക്കൾ എങ്ങനെയാണ്, ഒരു സുഹൃത്ത് അത്രയും ആത്മബന്ധം ഉണ്ടെങ്കിൽ എന്താണ് അവർ ചെയ്യുക, ആ മറ്റൊരു സുഹൃത്തിന്റെ ഇഷ്ടം മനസ്സിലാക്കിക്കൊണ്ട് അത് നിറവേറ്റി കൊടുക്കുന്നത് പോലെ ഭഗവാൻ ഉള്ളിലിരുന്നു കൊണ്ട് എന്താണ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ ശരീരം തരുന്നു. ഒരേ വൃക്ഷത്തിൽ മേലെ രണ്ടുപേരും ഇരിക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. അപ്പൊ നമുക്കറിയാം, ഒരു വൃക്ഷത്തിന്റെ ഒരു വൃക്ഷത്തിന്മേലാണ് രണ്ടുപേരും ഇരിക്കുന്നത്. ആര്, ജീവാത്മാവും പരമാത്മാവും. അത് എവിടെയാണ്, നമ്മുടെ ഹൃദയത്തില് വസിക്കുകയാണ് രണ്ടുപേരും. അപ്പൊ അതിലെന്താണ് ഭോക്താവ്, ഏതാണ് ഭോക്താവ്, എൻജോയർ. ആരാണ് എൻജോയ് ചെയ്യുന്നത്, ഈ ശരീരത്തെ ഉപയോഗിക്കുന്നത് ആരാണ്, ആ ഉള്ളിലിരിക്കുന്ന ഭോക്താവ് എന്നുള്ള അണു മാത്രമായിട്ടുള്ള ആ പക്ഷിയാണ്. അപ്പൊ ആ ജീവാത്മാവ് എന്താണത്, ഉത്കണ്ഠാകുലനും ദുഃഖിതനാണ്. കാരണം എന്താണ്, ഉത്കണ്ഠ എന്തുകൊണ്ടാണ്, നമുക്ക് ജീവിതത്തിൽ നമുക്ക് ജന്മ മൃത്യു ജര വ്യാധിയുണ്ട്, 3 ഭൗതികമായിട്ടുള്ള നമുക്ക് ഈ എന്താ പറയുക, നമുക്കെല്ലാം ദുഃഖങ്ങളുണ്ട് ഇവിടെ. 3 രീതിയിലുള്ള ആ ക്ലേശങ്ങൾ നമ്മളെ ബാധിക്കുന്നുണ്ട്. ആധ്യാത്മിക, ആദി ഭൗതിക, ആദി ദൈവിക. അങ്ങനെയുള്ള ഇരിക്കെ എന്താണ്, നമുക്ക് ഉത്കണ്ഠ ഉണ്ട്. നമുക്ക് എന്താണ്, നമ്മൾ ഓരോ രീതിയിലും മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നു. നമുക്ക് ദ്വന്ദ്വങ്ങളുണ്ട്, സുഖ ദുഃഖങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്, ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ അതിന് പ്രതീക്ഷിക്കുന്നു, അത് കിട്ടാതെ വരുമ്പോൾ ദുഃഖം വരുന്നു. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. ആഗ്രഹങ്ങൾ നിറവേറ്റി കഴിഞ്ഞാൽ എന്താണ് അടുത്ത ആഗ്രഹം, അതിനൊരു പരിമിതിയില്ല നമുക്ക്, അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആഗ്രഹം നടന്നു കിട്ടിയില്ലെങ്കിലോ ദേഷ്യം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാരണം നമുക്ക് എന്താണ്, എപ്പോഴും ഉത്കണ്ഠ ഉണ്ടാവും, നമുക്ക് എപ്പോഴും ദുഃഖിതരാണ് നമ്മൾ. കാരണം എന്താണ്, ഈ ഭൗതിക പ്രപഞ്ചം തന്നെ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു, ദുഃഖാലയം അശാശ്വതം, ഇത് ദുരിതപൂർണമായ സ്ഥലമാണ്, ഇവിടെ എപ്പോഴും ദുഃഖം തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിന് നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ ആ മഹിമകൾ അറിയാനും ഇടവന്നാലുടനെ എന്താ സംഭവിക്കുക, ഇപ്പൊ ഈ ഭോക്താവായ, അതായത് അണു മാത്രമുള്ള ആ ജീവാത്മാവ് എന്ന പക്ഷി കൂടെ തന്നെ ഇരിക്കുന്നുണ്ട്, അതൊന്നും ചെയ്യുന്നില്ല. ഏത്, പരമാത്മാ എന്ന പക്ഷി ഒന്നും ചെയ്യുന്നില്ല, വെറുതെ സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ആ സാക്ഷ്യം വഹിച്ചിരിക്കുന്ന ആ പരമാത്മാവ് എന്ന പക്ഷിക്ക് നേരെ എപ്പോഴാണോ തിരിഞ്ഞു നോക്കുന്നത്, അതിന്റെ അർത്ഥം എന്താണ്, എപ്പോഴാണോ ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് ഇഷ്ടം തോന്നുന്നത്, ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ആ മഹിമകളെ കുറിച്ച് അറിയാനൊക്കെ ഒരു അവസരം കിട്ടുന്നത്, ആ സമയത്ത് എന്താ സംഭവിക്കുക, ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തനാകുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് എപ്പോഴാണോ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനും ഭഗവാന്റെ കാര്യങ്ങളിൽ ആ ഒരു ആസക്തി വരുന്നത്, ഭഗവാന്റെ ഹരിനാമം ജപിക്കുന്നത്, എപ്പോഴാണോ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ ഏർപ്പെടുന്നത്, ആ നിമിഷം, ആ സമയം തൊട്ട് എന്താണ്, അപ്പൊ മനസ്സിലായി, ആ ഭഗവാൻ എന്ന, അതായത് പരമാത്മാ
ആത്മാവെന്ന് ആ പക്ഷിക്ക് മനസ്സിലായി ഈ ആത്മാവിന് സമയമായി ഏതിന്റെ ആധ്യാത്മിക ജ്ഞാനം കൊടുക്കാൻ. അപ്പൊ എന്താണ് നമ്മുടെ ജീവിതത്തിൽ മെല്ലെ മെല്ലെ നമ്മൾ അത് സ്വീകരിക്കാനുള്ള ഒരു അവസരം കിട്ടും. അങ്ങനെ നമ്മൾ സ്വീകരിച്ച ആ ദൃഢനിശ്ചയത്തോടെ മുന്നേറുമ്പോൾ എന്താ സംഭവിക്കുക? നമുക്ക് ക്ലേശിക്കുന്ന പക്ഷിക്ക് എന്താണ് എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തനാകാനുള്ള ഒരു അവസരം കിട്ടാണ്. അത് നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ഓരോ പ്രത്യേകതകൾ ഉണ്ടല്ലേ ആത്മാവിനെ. എന്താണ് ആത്മാവിനെ നമുക്ക് ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാകില്ല. കാരണം നമുക്ക് അതിന്റെ സൈസ് ഇന്നലെ മനസ്സിലാക്കി. ആ മുടിയിഴത്തുമ്പിന്റെ 10,000-ൽ 1 അംശം മാത്രമാണ് ആത്മാവിന്റെ സൈസ്. അപ്പൊ നമുക്ക് അതിനെ ആയുധങ്ങൾ കൊണ്ട് എത്ര മോഡിഫൈഡ് നമുക്ക് മൈക്രോസ്കോപ്പ് ഉണ്ടെങ്കിലും നമുക്ക് അതിനെ മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനാവില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല എന്ന് ആത്മാവിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറയാണ്. അതാ പറയുന്ന ഏത് ശാസ്ത്രീയങ്ങളായ ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറി മുറിക്കാനോ നശിപ്പിക്കാനോ അവയ്ക്ക് സാധിക്കുകയില്ല. നമ്മൾ ഇനി എത്ര എന്താ പറയാ നമ്മൾ സയന്റിഫിക്കലി അഡ്വാൻസ് ആയി എന്ന് പറഞ്ഞാലും, നമ്മൾ എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും, പക്ഷെ എങ്കിലും നമുക്ക് ഈ ആത്മാവിനെ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല എന്ന് ഭഗവാൻ മനസ്സിലാക്കി കൊടുക്കുകയാണ്. ആ ആത്മാവിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. अच्छेद्योऽयम् अदाह्योऽयं क्लेद्यो शेष एव च नित्यः सर्वगतस्थाणुर् अचलोयो സനാതനഃ. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. അപ്പൊ എന്താണ് പറയുന്നത്? ഇപ്പൊ ആത്മാവിനെ കുറിച്ച് പറയണം. അതായത് ഒന്നും തന്നെ നമുക്ക് ഈ ആത്മാവിനെ ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യം പറയണം. അതായത് ജീവാത്മാവിനെ എന്താണ് മുറിക്കാൻ കഴിയില്ല, ദഹിപ്പിക്കാൻ കഴിയില്ല. കാരണം കണ്ണിൽ പോലും നമുക്ക് കാണാൻ പോലും സാധിക്കില്ല. ഇനിയിപ്പോ എന്ത് ഉപകരണം നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞാലും അത് നമുക്ക് ആത്മാവിനെ കാണാനോ ഒന്നും നമുക്ക് അതിനെ നശിപ്പിക്കാനോ സാധ്യമല്ല. കാരണം ആത്മാവ് ജീവൻ ഭഗവാന്റെ ഒരു അംശമാണ്. അതിനൊരു സനാതനമായ ഒരു ഗുണമുണ്ട്. പിന്നെ വ്യക്തിത്വമാർന്ന ജീവാത്മാ ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. കാരണം അതാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ നമ്മൾ പറയുന്നില്ലേ വിശത്തെ തദനന്തരം എന്ന് ഭഗവാൻ പറയുന്നു 18-ാം അധ്യായത്തിൽ. അതായത് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോയാലും നമ്മൾ ഭഗവാനായിട്ട് ലയിക്കുന്നില്ല, ഒന്നാകുന്നില്ല. കാരണം എന്നും നമ്മൾ ആ വ്യക്തിഗതമായിട്ടുള്ള നമ്മുടെ സ്വഭാവത്തെ നിലനിർത്തിക്കൊണ്ട് നമ്മൾ നിൽക്കും. അപ്പൊ സേവനയിൽ തന്നെ നമ്മൾ തുടരുകയും ചെയ്യും. നമ്മൾ ഈ അദ്വൈത ഫിലോസഫി, അത് അദ്വൈത സിദ്ധാന്തം എന്താ പറയുന്നത്? അവരെന്താണ് വിചാരിക്കുന്നത്? അജ്ഞാനികൾ എന്താ പറയുന്നത്? അതായത് ഭഗവാൻ ഒരു രൂപമില്ല, നമ്മൾ ആ രൂപത്തിലേക്ക് ചെന്ന് നമ്മൾ ലയിക്കുക എന്ന് വിചാരിക്കുന്നു. പക്ഷെ അത് താൽക്കാലികമായിട്ടുള്ള മുക്തിയാണ്. അതായത് നമുക്കവിടെ ശാശ്വതമല്ല. കാരണം ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ യജമാനനാകുന്നു, നമ്മൾ സേവകരാകുമ്പോൾ നിത്യ സേവനയിൽ നമ്മൾ ഏർപ്പെടണം. അത് മാത്രമാണ് നമ്മുടെ ആ ശരിയായിട്ടുള്ള ആ ഒരു ബന്ധം സ്വരൂപം. അപ്പൊ അതുകൊണ്ട് പറയുന്നത് നമ്മൾ ഒരിക്കലും ഭഗവാനായിട്ട് ലയിക്കുന്നില്ല. ഗുണത്തിൽ ഒന്നാണ്, അളവിൽ നമ്മൾ എപ്പോഴും വ്യത്യാസമാണ്. അത് മനസ്സിലാക്കണം. ഭൗതിക കൽമഷങ്ങളിൽ നിന്നും മുക്തനായ ഒരു ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ, അതായത് ശ്രീകൃഷ്ണന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. അപ്പൊ ചില ആൾക്കാർ, അതായത് അതാണ് പറയുന്നത് ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ഒരു ജീവാത്മാവ്. അതും അത്ര എളുപ്പമൊന്നുമല്ല. നമ്മൾ പറഞ്ഞില്ലേ ഭഗവാനെ 3 ഘട്ടങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. അപ്പൊ ആദ്യത്തെ സ്റ്റേജ് ആണ് ബ്രഹ്മൻ സ്റ്റേജ്. ആ ബ്രഹ്മനിലേക്ക്, അതായത് ആ ഭഗവാന്റെ ജ്യോതി, നമ്മൾ പറഞ്ഞില്ല ബ്രഹ്മജ്യോതി, ആ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ ജ്യോതിയിലേക്ക് എത്താനും അത്ര എളുപ്പമൊന്നുമല്ല. അതിനും ഒരുപാട് പ്രയത്നപ്പെടണം നമ്മൾ. അപ്പൊ അങ്ങനെ ചിലരെന്താണ്, ചില ആ ജീവാത്മാക്കള് ഒരു ആത്മീയ സ്ഫുലിംഗമായി, നമ്മൾ എപ്പോഴും ഒരു ആത്മീയ സ്ഫുലിംഗമായി അവിടെ നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. അങ്ങനെയും ചില ആൾക്കാർ ഇഷ്ടപ്പെടാം. പക്ഷേ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഒരിക്കലും അതിനെ ഇഷ്ടപ്പെടില്ല. അവരെന്താ ചെയ്യുക? അവരെപ്പോഴും ഭഗവത് സംഗമനത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. കാരണം അവർക്ക് അതല്ല ഇഷ്ടം. കാരണം അത് അവസാനത്തെ ഘട്ടമല്ലല്ലോ, അത് ആദ്യത്തെ ഘട്ടമാണ്. അത് കഴിഞ്ഞ പരമാത്മാഭാവമുണ്ട്, അത് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റിൽ എന്താണ് ഭഗവാൻ. കാരണം ഭഗവാൻ ഒരു ധാമമുണ്ട്, ഭഗവാന് രൂപമുണ്ട്, ഭഗവാൻ അവിടെ വസിക്കുന്നു. ഭഗവാൻ അവിടെ 5 ലീലകൾ, 5 നമ്മൾ പറഞ്ഞില്ലേ പ്രൈമറി രസ, ആ പ്രാഥമിക രസങ്ങളിലൂടെ നമുക്ക് അവിടെ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റും, ധാമത്തിലേക്ക് എത്താം. അതാണ് ഒരു ബുദ്ധിമാനായ വ്യക്തി എപ്പോഴും ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് പ്രവേശനം നേടാനാണ് താല്പര്യപ്പെടുക. ആ ഗ്രഹത്തിലേക്ക് പോയി അവിടെ എന്നും ഭഗവാന്റെ ഒരു നിത്യദാസനായി സേവനങ്ങൾ അനുഷ്ഠിക്കാനാണ് ഒരു ബുദ്ധിമാനായ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുക. അല്ലാതെ ഭഗവാനിൽ ലയിക്കാനല്ല ഒരു ബുദ്ധിമാനായ വ്യക്തി ആഗ്രഹിക്കുക. അതാണ് പറയുന്നത്. അവ്യക്തോയം അചിന്യോയം അവികാര്യോയം അവികാര്യോയം ഉച്യത്തെ തസ്മാദേവം വിധീത്വൈനം നാനുശോചിതുമർഹസി. ഇപ്പൊ ഭഗവാൻ പറയണു അദൃശ്യനും അചിന്യനും മാറ്റമില്ലാത്തവനും ആയ ആത്മാവാണത്. ആത്മാവിന് എന്താണ്? അചിന്യനാണ്. നമുക്ക് അചിന്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സാധാരണമായ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. ആത്മാവിനെ കുറിച്ച് അത്രയും കണ്ണിൽ കാണാൻ കഴിയില്ല, അതിനെ നശിപ്പിക്കാൻ കഴിയില്ല, അതിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, അതിന്റെ ആദ്യ അന്ത്യം നമുക്കും മനസ്സിലാക്കില്ല.
കാരണം ഭഗവാന്റെ അംശമാണ്, അദൃശ്യനും അത് കണ്ണില് ഗോചരമല്ല അത് നമുക്ക്. അപ്പൊ അങ്ങനെ ഇരിക്കെ ഭഗവാൻ പറയുന്നു, ഇത് അറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നീ ഇപ്പൊ പറയുന്നില്ലേ, ഞാൻ അവരെ കൊല്ലുന്നു, അവരെ ഞാൻ വധിക്കുന്നു, അപ്പൊ എന്താണായിരിക്കും എനിക്ക് പാപം കിട്ടും, ഇതൊന്നും നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ആത്മാവിനെ ആർക്കും ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. അപ്പൊ നീ ആ ശരീരത്തെ കുറിച്ചൊന്നും നീ ദുഃഖിക്കേണ്ട. ബുദ്ധിമാനായ വ്യക്തി ഒരിക്കലും ജീവൻ ഇരിക്കുന്ന ആൾക്കാവട്ടെ മരിച്ചുപോയ ആൾക്കാവട്ടെ ഒരിക്കലും ദുഃഖിക്കാറില്ല. ഏറ്റവും ശക്തിമത്തായ സൂക്ഷ്മദർശനിലൂടെയും കാണാനാവാത്ത വിധം സൂക്ഷ്മമാണ് ആത്മാവ്, തന്മൂലം അദൃശ്യനും തന്നെ. അപ്പൊ അതാണ്, നമുക്ക് എത്ര ഒരു മോഡിഫൈഡ് നമുക്ക് ടെക്നോളജി ഉണ്ടെങ്കിലും, നമുക്ക് എന്താ പറയാ ആ ഒരു മൈക്രോസ്കോപ്പ് ഉണ്ടെങ്കിലും നമുക്ക് ആത്മാവിനെ കാണാൻ കഴിയില്ല. അതാണ്, അത് അദൃശ്യൻ തന്നെയാണ്. നമുക്കതെന്നും അദൃശ്യനായി തന്നെ ഇരിക്കും ആത്മാവ്. മാനുഷിക പരീക്ഷണങ്ങളിലൂടെയുള്ള ആ വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ പറയില്ലേ, നമ്മുടെ ആ എക്സ്പെരിമെന്റ്, മനുഷ്യന്മാർ നടത്തുന്ന ആ പരീക്ഷണങ്ങൾ, അല്ല ആ എക്സ്പെരിമെന്റ് അല്ലെങ്കിൽ പരീക്ഷണത്തിലൂടെ നമുക്ക് ആ ഒരു ആത്മാവിനെ ഞാൻ മനസ്സിലാക്കി എടുക്കും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർത്തും പറ്റില്ല എന്നാണ് പറയുന്നത്. ആത്മാവ് ബോധവും അവബോധവും ഉള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അത് അംഗീകരിച്ചേ പറ്റും. അപ്പൊ ആത്മാവിന് എന്താണ്, ഒരു ബോധമുണ്ട്, അവബോധമുണ്ട്. ബോധം എന്ന് പറയുമ്പോൾ എന്താണ്, ഇപ്പൊ ഭഗവത്ഗീത നമ്മൾ പഠിക്കുന്നു, നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നു. എന്താണത്? അത് ആ ബോധം, അതായത് അറിവാണ്. നമ്മൾ ആ അറിവ് നേടുന്നു അല്ലെ, നോളജ്. ബോധം എന്ന് പറയുമ്പോൾ ആ അറിവിനെ നമ്മൾ മനസ്സിലാക്കുന്നു, അറിവ് നേടുന്നു. പക്ഷെ അവബോധം എന്ന് പറയുമ്പോൾ എന്താണ്, അത് റിയലൈസേഷൻ അല്ലെങ്കിൽ നമുക്ക് ആ സാക്ഷാത്കാരം. അത് നമ്മുടെ ആ ഒരു അവബോധം എന്ന് പറയുമ്പോൾ അത് സാക്ഷാത്കാരം, അല്ലെങ്കിൽ അത് നമ്മൾ കൂടുതൽ ആ അറിവിനെ നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കിയെടുക്കുക. അവബോധം എന്ന് പറയുമ്പോൾ ആഴത്തിൽ അറിവിനെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. അപ്പൊ ഈ ആ ആത്മാവിന് ബോധവും അവബോധവും ഉണ്ട്. നമ്മൾ അജ്ഞാനം സ്വീകരിക്കുന്നു, അജ്ഞാനത്തെ നമ്മൾ ഉൾക്കൊണ്ട് മനസ്സിലാക്കി ആഴത്തിൽ അതിനെ നമ്മൾ ആ ഒരു റിയലൈസേഷൻ നമ്മുടെ അനുഭവത്തിലൂടെ കൊണ്ടുവരുന്നു. അതാണ്, അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ആരാ പറയുന്നത്? ഇത് വേദങ്ങൾ ഘോഷിക്കുന്നു. വേദങ്ങളെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണ്, വേദങ്ങള് അപൗരുഷേയ ഗ്രന്ഥങ്ങളാണ്. അപൗരുഷേയ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എഴുതിയതല്ല. അതാരാണ്? അത് സ്വയം ശ്രീകൃഷ്ണ ഭഗവാൻ വ്യാസദേവന്റെ രൂപമെടുത്തത്. എന്താണ്, ആ ഒരു സാഹിത്യ അവതാരമാണ് വ്യാസദേവൻ അല്ലെ. ആ സാഹിത്യ അവതാരത്തിലൂടെ വന്ന് ഭഗവാൻ തന്നെ തന്നതാണ് വേദങ്ങൾ. അപ്പൊ അതുകൊണ്ട് വേദങ്ങളെ നമ്മൾ അംഗീകരിച്ചേ മതിയാവുള്ളൂ. അത ചൈനം നിത്യജാതം വാ മനസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈനം ശോചിതുമർഹസി. അതല്ല, ഇനിയിപ്പോ ആത്മാവ്, അതായത് ജീവന്റെ ലക്ഷണങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞില്ലേ. ജനിക്കുകയും ഇല്ല, ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് ദുഃഖിക്കണം. ഇപ്പൊ നീ ചിന്തിക്കുകയാണ്, ഓക്കെ ആത്മാവ് എന്താണ്, ജനിച്ചു, ആത്മാവ് ജനിക്കുകയും പിന്നെ എന്നേക്കുമായിട്ട് അത് മരിക്കുകയാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പൊ ഇനിയിപ്പോ നിനക്ക് ദുഃഖിക്കാൻ എന്താണ്, എന്നേക്കുമായി അത് ഇല്ലാതാകുന്നു, ഓക്കെ അത് മരിക്കുന്നു. ഇനിയിപ്പോ അത് അതിനെക്കുറിച്ച് നിനക്ക് എന്താണ് ദുഃഖിക്കേണ്ട ആവശ്യം? അതാണ് ഭഗവാൻ ചോദിക്കുന്നത്. ഇപ്പൊ നിന്റെ വിചാരം അങ്ങനെയാണെങ്കിൽ, അതിപ്പോ ജനിച്ചു ഇനിയിപ്പോ അത് എന്നേക്കും ഇല്ലാതാകുന്നു എന്ന് ചിന്തിക്കുകയാണെങ്കിലും കൂടി നിനക്ക് വിഷമിക്കാനില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. ശരീരത്തിൽ നിന്ന് ഭിന്നമായി ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് എന്താ പറയാ മതക്കാരെ പോലെയുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. അപ്പൊ എന്താണ് ഈ ബുദ്ധമതം എന്ന് പറയുമ്പോൾ? അത് നിർവ്വാണ. അവര് എപ്പോഴും എന്താ വിശ്വസിക്കുന്ന? ഒരു നിർവ്വാണം എന്ന് പറഞ്ഞാൽ എന്താണ്? ശൂന്യത. അതായത് നമ്മളെല്ലാം മരിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമ്മളെല്ലാം ശൂന്യതയിലേക്ക് ലയിക്കും എന്നുള്ളതാണ് അവരുടെ സിദ്ധാന്തം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശരീരത്തിൽ നിന്ന് ഭിന്നമായി ഒരു ആത്മാവില്ല എന്നാണ് അവര് വിശ്വസിക്കുക. അപ്പൊ ശരീരം വേറെ ആത്മാവ് വേറെ എന്നുള്ളത് അവർ വിശ്വസിക്കുന്നില്ല. ശരീരത്തിൽ നിന്ന് ഭിന്നമായിട്ട് ഒരു ആത്മാവില്ല എന്ന് വിശ്വസിക്കുന്ന ആ ഒരു എന്താ പറയാ ഒരു കൂട്ടം ആൾക്കാരുണ്ട്, തത്വചിന്തകരുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായ ഈ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ എന്താണ്? ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരം. അപ്പൊ ഈ ആധുനിക ശാസ്ത്രജ്ഞന്മാരായിക്കോട്ടെ, തത്വജ്ഞാനികളായിക്കോട്ടെ, അല്ലെങ്കിൽ ഭൗതികവാദികൾ, ഇവരൊക്കെ എന്താ പറയുന്നത്? നമ്മുടെ ഈ നമ്മുടെ ഭൗതികമായിട്ടുള്ള ഈ ശരീരം എന്താണ്? അത് ആ ഒരു സമ്മിശ്രമാണ്, ജഡപദാർത്ഥത്തിന്റെ സമ്മിശ്രമാണ് അല്ലെങ്കിൽ സങ്കലനമാണെന്ന് ശരീരം എന്ന് ചിന്തിക്കുകയാണ്. അതാണ് അവരുടെ ദൃഷ്ടിയിൽ ഈ നമ്മുടെ ഈ ഭൗതിക പദാർത്ഥങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മുടെ എന്താ നമ്മൾ ഭഗവാൻ ക്രിയേറ്റ് ചെയ്ത ആ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സമ്മിശ്രം മാത്രമാണ് ഈ ശരീരം എന്നുള്ളതാണ് ആ ആധുനിക ശാസ്ത്രജ്ഞന്മാരുടെ പിന്നെന്താണ് ഭൗതികവാദികളുടെയൊക്കെ ഒരു ചിന്താഗതി. മഹാബാഹോ, കൈകരുത്തുള്ളവനെ, അർജുനനെ വിളിക്കാണ്. വൈദിക ധർമ്മത്തിന് എതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ, അതായത് ഇതൊക്കെ എന്താണ്? ഭഗവാൻ, അതായത് വൈദിക ധർമ്മം, വേദങ്ങൾക്ക് എതിരായിട്ടുള്ളതാണ് ഈ സിദ്ധാന്തങ്ങൾ. അതപ്പോ എന്താ പറയുന്നത്? വൈഭാഷിക സിദ്ധാന്തം എന്ന് പറയുമ്പോൾ ആത്മസത്തയെ നിരസിക്കുന്നത്, അതിനെ നിഷേധിക്കുന്നതാണിത്. അപ്പൊ അങ്ങനെയുള്ള ആ സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചിട്ടില്ല.
അർജുനൻ അതിനെ അംഗീകരിച്ചിട്ടില്ല. അർജുനൻ എപ്പോഴും വേദങ്ങളുടെ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എല്ലാം സംസാരിക്കുന്നത്. പക്ഷെ അവിടെ പറയുന്നു അവൻ ഒരിക്കലും ആ ഒരു സിദ്ധാന്തത്തെ അംഗീകരിച്ചിട്ടില്ല. ഇത് വൈഭാഷിക, അതായത് ആത്മാവിന്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്നതിനെ അവൻ അംഗീകരിച്ചിട്ടില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം. അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയന്റെ ബന്ധം എന്താണ്? അപ്പൊ ക്ഷത്രിയൻ എന്താണ്? ഒരു വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് എന്താണ്? അവൻ യുദ്ധം ചെയ്യണം. അവന്റെ കടമയാണ് ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അവന്റെയൊക്കെ കടമ. അപ്പൊ അവൻ ഒരിക്കലും വൈദിക സംസ്കാരവുമായിട്ടാണ് എപ്പോഴും അവന്റെ ബന്ധം, എപ്പോഴും അതാണ്. അതിനെതിരായിട്ട് അവൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനുമാണ്. അതാണ് അർജുനൻ ആ ഒരു സംസ്കാരങ്ങൾ, അതായത് വൈദിക സംസ്കാരങ്ങളെ അനുസരിക്കാനായിട്ട് നിർബന്ധിതനുമാണ്. ഇതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ജാതസ്യ ധ്രുവോർ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹാര്യത്തെ നത്വം ശോചിതും അർഹസി. എന്താ പറയുന്നത്? ജനിച്ചവൻ മരണം നിശ്ചിതമത്രേ. അപ്പോ നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു മരണം ഉണ്ടായിരിക്കും. ആ സമയത്ത് നമ്മൾ മരിക്കും. മരിച്ചവൻ എന്താണ്? ജനനവും. അപ്പൊ പുനരപ്പി ജനനം പുനരപ്പി മരണം. അപ്പൊ വീണ്ടും വീണ്ടും ജനിക്കുന്നു, മരിക്കുന്നു, ജനിക്കുന്നു. പക്ഷെ ഓരോ ഗർഭപാത്രങ്ങളിൽ നമ്മളിങ്ങനെ പോകുന്നു. അത് ഏതാണെന്ന് നമുക്കറിയില്ല. അതിപ്പോ മനുഷ്യന്റെ ആവാം, പക്ഷിയുടെ, മൃഗത്തിന്റെ, ഇങ്ങനെ മാറി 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 ജലചരങ്ങൾ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഏതിലാണ് നമ്മൾ ചെന്ന് പെടുന്നത് നമുക്കറിയില്ല. അപ്പോ ജനിച്ചവൻ മരിക്കുന്നു, മരിച്ചവൻ വീണ്ടും ജനിക്കുന്നു. അപ്പൊ നമ്മൾ പറയില്ലേ മരണത്തോടുകൂടി എല്ലാം അവസാനിച്ചു. ഇല്ല, മരണത്തോടുകൂടി ഒന്നും അവസാനിക്കുന്നില്ല. മരണം കഴിഞ്ഞിട്ട് വീണ്ടും തുടങ്ങാണ്. യഥാർത്ഥത്തിൽ തുടങ്ങാണ്. വീണ്ടും അടുത്ത ജന്മത്തിലേക്കുള്ള യാത്ര തുടങ്ങാണ് അവിടെ. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, ജനിച്ചവൻ ഇന്നല്ലെങ്കിൽ മരിക്കും. ഇപ്പൊ നീ അവരെ കൊന്നില്ലെങ്കിലും, നീ അപ്പൊ യുദ്ധം ചെയ്ത് അവരെ വധിച്ചില്ലെങ്കിലും യുദ്ധം വേണം. എന്തുകൊണ്ട്? അധർമ്മത്തിന്റെ സൈഡാണ് അവരൊക്കെ നിൽക്കുന്നത്. അധർമ്മം ജയിക്കാൻ നമ്മൾ അനുവദിച്ചുകൂടാ. അപ്പൊ ആ യുദ്ധം ആവശ്യമാണ്. അങ്ങനെ ഇപ്പൊ നീ അവരോട് യുദ്ധം ചെയ്തില്ല എന്ന് വിചാരിച്ച് അവർക്ക് ഇപ്പൊ എന്തും മരണമൊന്നുമില്ല, സംഭവിക്കില്ല എന്നൊന്നുമില്ല. അവർ മരിക്കുക തന്നെ ചെയ്യും. അങ്ങനെ മരിച്ചു എന്നും പറഞ്ഞ് അവരതോടെ അവസാനിക്കുന്നുമില്ല. അവർ വീണ്ടും ജനിക്കുകയും ചെയ്യും. അപ്പൊ ഇതിങ്ങനെ നടന്നുകൊണ്ട് പോകും. അപ്പൊ അങ്ങനെ ഇരിക്കെ നീ വ്യസനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിന്റെ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ ഇങ്ങനെ പറയുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ഇവിടെ നമ്മൾ അത് തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതായത് ഭഗവാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്, ഭഗവാൻ യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കുകയാണ്. അതായത് ഭഗവാൻ ഒരാളെ വധിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതി പാലനത്തിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. ഇപ്പോ നമ്മുടെ ഒരു രാജ്യത്തെ ഭരിക്കുന്ന ഒരു രാജാവ് ഉണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ മറ്റുള്ള ശത്രു സൈന്യം വരുമ്പോ രാജാവ് വെറുതെ ഇരിക്കില്ല. രാജാവ് എന്താണ്? ക്ഷത്രിയനാണ്. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ മറ്റുള്ളവരെ സംരക്ഷിക്കണം, പ്രജകളെ. അങ്ങനെ ഇരിക്കെ രാജാവ് വെറുതെ ഇരിക്കുവോ? മറ്റുള്ളവർ നമ്മളെ ആക്രമിക്കാൻ വരുമ്പോ എന്താണ്? നമ്മുടെ രാജ്യത്തെ പ്രജകളെ സംരക്ഷിക്കാൻ വേണ്ടി ആ രാജാവ് യുദ്ധം ചെയ്യും, സ്വാഭാവികമാണ്. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭത്തിൽ എന്താണ്? നീതി പാലനത്തിന് വേണ്ടി, ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി, ആ ധർമ്മത്തെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോ യുദ്ധവും ആവശ്യമുണ്ടാവും, ചിലപ്പോൾ ഹിംസയൊക്കെ ഒഴിച്ചുകൂടാതെ വരുന്നു എന്നാണ് അവിടെ പറയുന്നത്. അവ്യക്താദീനി ഭൂതാനി അവ്യക്തമാധ്യാനി ഭാരത അവ്യക്താനി ധനാനേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്ത്? ഇനിയിപ്പോ അങ്ങനെ ചിലർ ചിന്തിക്കുകയാണെങ്കിൽ, ഇപ്പൊ സൃഷ്ടിയുടെ എന്താ പറയുക, സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ ഉണ്ടായില്ല. ആരംഭത്തിൽ വരും, സൃഷ്ടി മാത്രം ഉണ്ടായിരുന്നു, ജീവഗണങ്ങൾ ഒന്നും തന്നെ ഇല്ല. പിന്നെ എവിടുന്നോ ഒരു സമയത്ത് പ്രത്യക്ഷപ്പെട്ടു, അങ്ങനെ സഡൻ ആയിട്ട്, അതായത് ആ മധ്യത്തിൽ എവിടെയോ സംഭവിച്ചെന്താ ആവിർഭാവം കൊണ്ടു. ഇനി നശിക്കുമ്പോൾ എല്ലാം നശിക്കുന്നു, ഇനി വീണ്ടും അവ്യക്തമാകാണ്, വീണ്ടും അതൊന്നും തന്നെ പ്രകടമാകുന്നില്ല എന്ന് ചിന്തിക്കുകയാണെങ്കിൽ തന്നെ, അങ്ങനെ ഇരിക്കുമ്പോഴും നിനക്ക് ദുഃഖത്തിന്റെ ആവശ്യം എന്താ? ഭഗവാൻ ഓരോ രീതിയിൽ സംസാരിച്ചു കൊടുക്കുകയാണ് അർജുനനെ. ആ മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഏത് രീതിയിൽ പോയാലും നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നും പറഞ്ഞ് ഭഗവാൻ പല രീതികളിലും അർജുനന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികർ എന്ന് വിളിക്കുന്നു. അപ്പൊ ആരാണ് നാസ്തികർ എന്ന് പറയുന്നത്? ആരെയാണ് നമ്മൾ നാസ്തികർ എന്ന് വിളിക്കുക? അതായത് ആത്മസത്ത, എന്താണ്? ജീവാത്മാവ്, അല്ലെങ്കിൽ ഈ നമ്മുടെ ആത്മാവില് ആരാണോ ആത്മാവിലെ വിശ്വസിക്കാത്തവർ, അങ്ങനെയുള്ള ആ വൈദിക ധർമാനുയായികൾ എന്ത് പറയും? ഒരു നാസ്തികർ എന്ന് വിളിക്കും. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികർ എന്ന് വിളിക്കുന്നു. ശരീരം ഉടുപ്പ് മാത്രമാണ്. ശാശ്വതമായ ആത്മാവിനോട് എന്താ പറയാ, താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേ ഇല്ല, സ്വപ്നം പോലെയുള്ള ഒന്നാണിത്. ഇപ്പോ നമ്മള്
നമ്മൾ കിടന്നുറങ്ങുമ്പോൾ എന്താണ് നമ്മൾ ഒരുപാട് സ്വപ്നം കാണും. പക്ഷെ സ്വപ്നം കാണുമ്പോൾ നമ്മൾ അത് യാഥാർത്ഥ്യമായിട്ട് കണക്കാക്കണം അല്ലെ. ആ സ്വപ്നം സംഭവിക്കുന്ന സമയത്ത് മുഴുവനും നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല ഞാൻ സ്വപ്നം കാണാണ്, ഇത് യാഥാർത്ഥ്യമല്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നതേ ഇല്ല. കാരണം എന്താണ്, നമുക്കത് സ്വപ്നത്തിൽ നമ്മൾ ആക്റ്റീവാണ്, നമ്മൾ വളരെയധികം ആക്റ്റീവാണ്. നമ്മളെല്ലാം ദുഃഖങ്ങൾ അനുഭവിക്കുന്നു, നമുക്ക് അതിൽ സുഖം അനുഭവിക്കുന്നു, സ്വപ്നത്തിലെ പേടി തോന്നുന്നു, ഭയം തോന്നുന്നു, നമ്മൾ പേടിച്ചോടുന്നു, പലതും നമ്മൾ ചെയ്യും. എന്തുകൊണ്ടാണ്, ആ സ്വപ്നത്തിൽ നമ്മൾ അത്രയ്ക്കധികം നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ആ സ്വപ്നം നമ്മൾ യാഥാർത്ഥ്യമായിട്ട് കണക്കാക്കാണ്. പക്ഷെ കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്താണ്, ഓ ഇത് സ്വപ്നമായിരുന്നു എന്ന് നമുക്ക് തോന്നും. അപ്പൊ എന്താണ്, ഇത്രയേ ഉള്ളൂ. അപ്പോ ആ സ്വപ്നം യാഥാർത്ഥ്യമേ അല്ല അല്ലെ. പക്ഷെ അതുപോലെ തന്നെയാണ് ഈ ഭൗതിക ശരീരവും, ഇത് യാഥാർത്ഥ്യമല്ല, ഇതൊരു സ്വപ്നം പോലെ നമ്മൾ ജീവിക്കുകയാണ് ഇവിടെ. കാരണം ഈ ശരീരം ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാനുള്ളതാ. അപ്പൊ ഇത് ഒരു തരത്തിലും യാഥാർത്ഥ്യമേ അല്ല. ശരീരം എപ്പോഴും എന്താണ്, ശാശ്വതമല്ല. അപ്പൊ ഈ ശരീരം ഒരു ഉടുപ്പ് മാത്രമാണ്. നമ്മൾ ഈ ഉടുപ്പ് എന്താണ്, നമ്മളിപ്പോ ഒരു വ്യക്തി മുങ്ങുമ്പോൾ ആ വ്യക്തിയുടെ ഉടുപ്പല്ല നമ്മൾ സംരക്ഷിക്കേണ്ടത്, ആ വ്യക്തിയെ ആണ് സംരക്ഷിക്കേണ്ടത്. അതേപോലെ ഈ നശിക്കുന്ന ശരീരത്തെല്ല നമ്മൾ പോഷിപ്പിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും. പോഷിപ്പിക്കണം തീർച്ചയായിട്ടും. കാരണം എന്താണ്, നമുക്ക് ഈ ഒരു മാധ്യമം ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതിനൊരു പരിധിയുണ്ട്. പക്ഷെ നമ്മൾ അതിന്റെ അനശ്വരത്തെ, അതായത് ശാശ്വതം അല്ല എന്നുള്ള ആ തിരിച്ചറിവ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ ശാശ്വതമായ ആത്മാവിനെയാണ് നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത്, അതിനെ കുറിച്ചാണ്. അപ്പൊ ആത്മാവും ശരീരവും കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ എന്താണ്, ശരീരത്തിന് ഒരു തരത്തിലും എന്താണ് യാഥാർത്ഥ്യം ഇല്ല, അത് സ്വപ്നം പോലെയുള്ള ഒന്നാണ് എന്ന് പറയാണ്. ആശ്ചര്യവത് പശ്യതി കശ്ചിത് ഏന ആശ്ചര്യവത് വദതി തഥൈവ ചാന്യ ആശ്ചര്യവത് ചൈനമാന്യേ ശൃണോതി ശത്രുപ്യേനം വേദന ചൈവ കശ്ചിത്. ഇവിടെ എന്താ പറയുന്നത്, ചിലർ എങ്ങനെയാണ് ഇപ്പൊ ആത്മാവിനെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, ഓരോരുത്തരും ഓരോ രീതിയിലാണ്. ചിലരെങ്ങനെയാണ്, ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് എന്ന് പറയുമ്പോൾ അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ആത്മാവിനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് അതിശയം തോന്നുകയാണ്. ചിലർക്ക് എന്താണ്, അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു. ചിലർ ആത്മാവിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു, മറ്റു ചിലർ അതിനെ പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു, മറ്റു ചിലരാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ പല രീതിയിലുള്ള ആൾക്കാരെ കുറിച്ച് ഇവിടെ ഭഗവാൻ പറയണം. അതായത് ചിലർക്ക് ആത്മാവ് എന്ന് പറയുമ്പോൾ അതിശയമായിട്ടുള്ള കാര്യമാണ്, ചിലർ അതിനെക്കുറിച്ച് വളരെ ആശ്ചര്യം തോന്നുന്ന രീതിയിൽ വർണ്ണിക്കുന്നു, ചിലർ അതിനെപ്പറ്റി കേൾക്കുന്നു, ചിലർ അതിനെപ്പറ്റി എത്ര കേട്ടിട്ടും അതിനവർക്ക് ഒന്നും തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് ഭഗവാൻ പറയാണ്. അതായത് ആത്മാവിന്റെ പ്രകൃതി അങ്ങനാണല്ലോ. അപ്പൊ ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ ഒരു വടവൃക്ഷത്തിലും 1 ഇഞ്ച് മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നു എന്നത് വിസ്മയകരമത്രേ. അപ്പൊ അത് വളരെ അതിശയിപ്പിക്കുന്ന ഒന്ന് തന്നെയല്ലേ. ആത്മാവ് നമുക്കറിയാം അതിന്റെ സൈസ് എത്ര ചെറുതാണ്. അപ്പൊ അത് കോടാനുകോടി അതിസൂക്ഷ്മമായ സൂക്ഷ്മാണുക്കളിലും കൂടി ആത്മാവുണ്ട്. നമ്മുടെ കണ്ണിൽ കാണാൻ പറ്റാത്ത സൂക്ഷ്മാണുക്കളുണ്ട്, അതിലും ആത്മാവുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ അല്ലെ. അതേപോലെ തന്നെ അതേ ആത്മാവ് എവിടെ ഉണ്ട്, ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും കൂടി അതേ ആത്മാവ് തന്നെ ഉണ്ട്. അതേപോലെ പടുകൂറ്റൻ വടവൃക്ഷം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത്രയും വിശാലമായിട്ടുള്ള വൃക്ഷമാണ്, അതിലും ഈ ആത്മാവ് തന്നെയാണ് ഉള്ളത്. അതാണ് പറയുന്നത്. അപ്പം അതാണ് പറയുന്നത്, അത് വളരെ വിസ്മയം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഈ ആത്മാവിന്റെ കാര്യം. മോഹിതരായി ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായി തീരുന്നു. നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ 3 ഗുണങ്ങളുണ്ട്. ഭഗവാന്റെ സൃഷ്ടി അങ്ങനെയാണല്ലേ, വളരെ വൈവിധ്യങ്ങളോട് കൂടിയ സൃഷ്ടിയാണ് ഭഗവാന്റെ. അപ്പൊ നമുക്ക് എന്താണ്, നമുക്ക് ഈ ഇന്ദ്രിയങ്ങൾ സുഖങ്ങളാണ് നമ്മുടെ കണ്ണിലേക്ക് അധികം നമുക്ക് ആ ഒരു ഇഷ്ടം തോന്നുന്നത്. നമുക്കതിനെ അനുഭവിക്കണം, ആസ്വദിക്കണം. ഭൗതിക പ്രപഞ്ചം എനിക്കുള്ളതാണ്, ഞാൻ യജമാനനാണ് എന്നുള്ള ആ തോന്നലാണ് നമുക്ക്. ആ മായയാണ്, ഭഗവാന്റെ ആ മായാശക്തി നമ്മളെ വലയിൽ കുടുക്കുന്നതാണത്. ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലമാണ് നിലനിൽപ്പിന് വേണ്ടിയുള്ള ഈ സമരം പരാജയത്തിലെ കലാശിക്കൂ. ഇതാണ് സംഭവിക്കുന്നത്. നമ്മൾ തെറ്റായി മനസ്സിലാക്കിയിരിക്കുകയാണ്, ഇത് തെറ്റായ സ്ഥലത്താണ്. നമ്മളിവിടെ അധികാരം, അതായത് നമ്മളെ ആധിപത്യ ഭ്രമത്തിലാണ്. ഞാൻ യജമാനനാണ്, ഈ ഭൗതിക പ്രപഞ്ചം എന്റെ കീഴിലാണ്, ഞാൻ ഇതൊക്കെ ആസ്വദിക്കണം, എനിക്കുള്ളതാണ്. പക്ഷെ നമ്മളിവിടെ 3 ഗുണങ്ങളുടെ അടിമയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. നമ്മൾ എന്താണ് ചെയ്യുന്നത്, എന്നിട്ട് നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ നമുക്ക് എന്താ കിട്ടുന്നത്, നമുക്ക് ജയം കിട്ടുന്നുണ്ടോ? താൽക്കാലികമാണ്, എല്ലാം പരാജയത്തിൽ. അതുകൊണ്ടാണ് എന്നും ഉത്കണ്ഠ, നമുക്ക് എപ്പോഴും നിരാശ അല്ലെ. ഒന്ന് കഴിഞ്ഞാൽ ഇനിയൊന്ന് നമുക്ക് ദുഃഖം തന്നെയാണ്. നമുക്കിവിടെ സുഖം എന്നില്ല, ആ സുഖത്തിന്റെ ആബ്സെൻസ് ആണ് നമുക്ക് എപ്പോഴും. കുറച്ചു കാലത്തേക്ക് നമുക്കൊരു ദുഃഖമില്ല എന്നതിന്റെ അർത്ഥം എന്താണ്, നമ്മൾ സുഖത്തിലാന്ന് വിചാരിക്കുന്നു, പക്ഷെ നമ്മൾ എപ്പോഴും ദുഃഖത്തിലാണ്. ഇടയ്ക്കും തലയ്ക്കും നമുക്ക് പറയില്ലേ, ആ ഇറ്റിറ്റ് വീഴുന്ന ആ ഒരു തേൻ തുള്ളിക്ക് വേണ്ടി നമ്മൾ എന്താണ്, നമ്മൾ എന്തൊരു വേദന സഹിക്കാനോ എന്തൊരു വിഷമം സഹിക്കാനോ നമ്മളിവിടെ
ഭൗതിക ലോകത്ത് നമ്മൾ നിൽക്കുകയാണ്. അത് നമുക്ക് പരാജയത്തിലേ കലാശിക്കൂ. നന്നേ സൂക്ഷ്മമായ ഒരു അണുവിന് ഏറ്റവും വലുതും അതേസമയം ഏറ്റവും ചെറുതുമാകാൻ കഴിയുമെന്ന് സ്ഥൂലമായ ഉള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ ബഹുഭൂരിപക്ഷത്തിനും ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പൊ നമുക്കിത് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം എത്രയും ചെറുതായ സൂക്ഷ്മമായ ഒരു അണുവിന് പോലും, അതേ അണുവിന്റെ ഉള്ളിലും ഈ ആത്മാവുണ്ട്. അതേപോലെ എത്രയും വലിയൊരു ഭീമാകാരമായിട്ടുള്ള ഒരു മൃഗം എടുത്തു നോക്കിയാലും അതിലുമുണ്ട്. ഇനി വലിയൊരു വൃക്ഷം എടുത്തു നോക്കിയാലും ആത്മാവ് അതിലുണ്ട്. അപ്പൊ ഇതൊന്നും നമുക്ക് സാധാരണമായിട്ടുള്ള നമുക്ക് ഈ എന്താ പറയാ ഭൗതിക നമുക്ക് ബോധം എന്ന് പറയുന്നത് സാധാരണ നിലയിൽ നമ്മൾ ചിന്തിക്കുകയാണ്. അപ്പൊ ആ ഭൗതിക ബോധമുള്ളത് കൊണ്ട് നമുക്ക് ആത്മീയ ബോധമുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഭൗതികമായിട്ടുള്ള ബോധമാണ് നമ്മുടെയെങ്കിൽ നമുക്കിതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. നമുക്ക് എല്ലാം ഇത് വിസ്മയമായിട്ടാണ് തോന്നുന്നത്, വളരെ വിസ്മയകരമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോ ഒരു പരിശുദ്ധ കൃഷ്ണഭക്തന്റെ അഹൈതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയുള്ളൂ. മറ്റു മാർഗങ്ങളില്ല. അപ്പോ ഭഗവാനെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാനാ? നമുക്ക് വേറെ ഒരു കാര്യം കൂടി നമുക്ക് ഭൗതിക പ്രപഞ്ചത്തിന്റെ ഒരു കാര്യം കൂടി നമുക്ക് ഒരു കാര്യം പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കെ ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കാനാ നമുക്ക്? കാരണം ഇതിന്റെ എല്ലാം സൃഷ്ടകർത്താവാണ് ഭഗവാൻ. ഇതിന്റെ എല്ലാം ഉത്ഭവസ്ഥാനം ഉറവിടവും ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? പക്ഷെ ഒരു ശുദ്ധ ഭക്തന് കൊണ്ട്, അതായത് നമ്മൾ പറയുന്നില്ലേ ഭക്തജന സംസർഗം, അത് വളരെ ആവശ്യമാണ് നമുക്ക്. എങ്കിൽ മാത്രമേ അഹൈതുകമായ കരുണ കൊണ്ട്, അതായത് അത് വളരെ ആവശ്യമാണ്. നമുക്ക് കരുണ ഇല്ലെങ്കിൽ, കാരുണ്യമില്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. നമുക്ക് ഭഗവാന്റെ കാരുണ്യം വേണം, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ കരുണ വേണം, എങ്കിലേ മനസ്സിലാവും. വേറെ വഴിയൊന്നും ഇല്ല എന്ന് പറയാണ്. ദേഹി നിത്യം അവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി ഹേ ഭാരത. ദേഹി എന്ന് പറഞ്ഞാൽ ദേഹത്തിൽ വസിക്കുന്ന സത്ത, അതാണ് ആത്മാവ് അല്ലെങ്കിൽ ജീവാത്മാവ്. അനശ്വരനാണ്, അത് ഒരിക്കലും നശിക്കുന്ന ഒന്നല്ല, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. ഇപ്പൊ നീ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിന് കർമ്മഫലങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അർജുനന് ദുഃഖിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അവരെ കൊല്ലുന്നു ഇവരെ കൊല്ലുന്നു, കാരണം ആത്മാവിനെ കൊല്ലാൻ സാധിക്കില്ല. അതാണ് ഭഗവാൻ പറയുന്നത്, നീ ഏതൊരു ജീവനെ കുറിച്ചും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആത്മാവ് നാശരഹിതനും ശരീരം നശ്വരവുമാണ്. ആത്മാവ് എന്താണ്? നശിക്കുന്ന ഒന്നല്ല, പക്ഷെ ശരീരം നശിക്കുന്ന ഒന്നാണ്. കാരണം അതിനൊരു പരിധിയുണ്ട്, സമയപരിധി. അത് കഴിഞ്ഞാൽ അത് ഈ എന്താ പറയാ നമുക്ക് ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചത് കൊണ്ട് അത് നശിച്ചു പോകും. പക്ഷെ ആത്മാവ് അങ്ങനെയല്ല. ആത്മാവ് അനശ്വരനാണ്, ഭഗവാന്റെ അംശമാണ്. ഭൗതിക ശരീരത്തിന് അതീതമായി ഒരു ആത്മാവ് ഉണ്ടെന്ന് ശ്രീകൃഷ്ണനെ പ്രമാണമാക്കി നാം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണ പ്രമാണമാക്കുക? കാരണം ഈ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചത് ഭഗവാനാണെങ്കിൽ, 84 ലക്ഷം ജീവജാലങ്ങളെ സൃഷ്ടിച്ചത് ഭഗവാനാണെങ്കിൽ, അപ്പൊ തീർച്ചയായിട്ടും ഭഗവാന്റെ ശാസ്ത്രം, ഭഗവത്ഗീത ഭഗവാന്റെ വാക്കാണ്, ഭഗവാന്റെ വാണിയാണ്, ഭഗവാന്റെ വാക്കുകളാണ്. അപ്പൊ ഈ വാക്കുകളല്ലാതെ നമ്മൾ പിന്നെ എന്തിനാ വിശ്വസിക്കുക? അപ്പൊ നമ്മൾ വേദങ്ങളായാൽ പോലും ഈ വേദങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് ആരെയാണ്? ശ്രീകൃഷ്ണനെ തന്നെയാണ്. അപ്പൊ നമുക്ക് അത്രയും വേദങ്ങളെല്ലാം പഠിച്ചു ഞാൻ ഭഗവാനെ മനസ്സിലാക്കുക എന്നത് വേണ്ട. ഒരൊറ്റ ഗ്രന്ഥം മതി. ഇപ്പൊ ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഏതാണത്? ഭഗവത്ഗീതയാണ്. അത് ഒരു ഗ്രന്ഥം മതി. ഭൗതിക ശരീരത്തിന് അതീതമായി ഒന്നുണ്ട്. എന്താണ്? നമ്മുടെ ഈ ശരീരത്തിന് അപ്പുറത്തൊന്നുണ്ട്. എന്താണത്? ആത്മാവാണ്. അത് നമുക്ക് ഭഗവാനെ പ്രമാണമാക്കിക്കൊണ്ട് വേണം മനസ്സിലാക്കാൻ. ഒരു യുദ്ധത്തിൽ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ ദൈവഹിതം അനുസരിച്ച് ആ ആവശ്യം സാധൂകരിക്കപ്പെടണം. എന്നാൽ അത് തന്നിഷ്ടപ്രകാരം ആവാനും പാടില്ല. ഇപ്പോ സപ്പോസ് അതായത് ഇപ്പോ എങ്ങനെയാണ് പറയുന്നത് വെച്ചാല്, അതായത് ഇപ്പോ ഇവിടെ പറയുന്നു യുദ്ധത്തിൽ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ അത് ദൈവഹിതം അനുസരിച്ച്, അല്ലാതെ തന്നിഷ്ടം പോലെയല്ല. എനിക്ക് മനസ്സ് തോന്നി ഞാനിപ്പോ അവനെ കൊല്ലുന്നു, അതല്ല. അതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും അതിന് ശിക്ഷ ഉണ്ടായിരിക്കും. പക്ഷെ ഇവിടെ യുദ്ധം എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ചില ഹിംസ അത് സാധൂകരിക്കപ്പെടാണ്. കാരണം എന്താണ്? ഭഗവാന്റെ ഹിതം അനുസരിച്ചാണ് ചെയ്യുന്നത്. ഇപ്പൊ അർജുനൻ എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് യാതൊരു പാപവും ഏൽക്കില്ല. കാരണം എന്താണ്? ഭഗവാന്റെ ഇച്ഛയിലാണ് ചെയ്യുന്നത്. അതിന്റെ ഗുണദോഷമൊന്നും അർജുനനെ ബാധിക്കില്ല. പക്ഷെ എന്നാൽ തന്നിഷ്ടം പോലെ ആകാൻ പാടില്ല. ഇപ്പൊ ഒരു സോൾജർ എന്ന് പറയുമ്പോൾ ഒരു പട്ടാളക്കാരനിപ്പോ ആ പട്ടാളക്കാരൻ നമ്മുടെ എന്താ പറയുക, നമ്മുടെ നാടിന് വേണ്ടിയിട്ട് പട്ടാളത്തിലായിരിക്കുമ്പോ അവിടെ യുദ്ധം നടക്കാണ് ഇപ്പോ എന്ന് പറയുമ്പോൾ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ആ സമയത്ത് എന്തെങ്കിലും ഒരു പട്ടാളക്കാരൻ യുദ്ധത്തിൽ പങ്കുകൊള്ളുമ്പോൾ അതിലൊരു 5ഓ 10ഓ പേരെ കൊന്നാലും അത് പാപമായി കണക്കാക്കപ്പെടില്ല. കാരണം എന്താണ്? അത് ആ യോദ്ധാവാണ് അല്ലെ. എന്താണ്? ആ പട്ടാളക്കാരൻ എന്താണ്? ഒരു ക്ഷത്രിയൻ എന്ന പോലെ യുദ്ധം ചെയ്യാണ്. അവിടെ കൊന്നു കഴിഞ്ഞാൽ എന്താണ്? അത് ആ ജനങ്ങളെ സംരക്ഷിക്കാനായിരുന്നു, അല്ലാതെ തന്നിഷ്ടം പോലെ കൊന്നതല്ല. അത് ആ യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ സംഭവിക്കുന്നതാണ്. നേരം മറിച്ച് അതേ പട്ടാളക്കാരൻ ഇപ്പോ വീട്ടിൽ വരുന്നു, ലീവിൽ വന്നിപ്പോ അടുത്ത വീട്ടിലെ ആളായിട്ട് വഴക്കുണ്ടാക്കി അദ്ദേഹത്തിനെ കൊല്ലുമ്പോ എന്താണ്? അതങ്ങനെ വരില്ല. അതെന്താണ്? അവിടെ
തന്നിഷ്ടം പോലെ. അപ്പൊ അതിന് ശിക്ഷകൾ ഉണ്ടായിരിക്കും. അതാണ് ഈ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരു കർത്തവ്യ ബോധത്തോടെ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ നമുക്ക് ഒരു പ്രശ്നം വരുന്നില്ല. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. സ്വധർമ്മം അപി ചാവേക്ഷ നാവികമ്പിതുമർഹസി യുദ്ധോച്ചേയ അന്യത് ക്ഷത്രിയസ്യ ന വിദ്യത്തെ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ അനുസൃതമായി സമരത്തേക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. ഇപ്പോ ഭഗവാൻ പറയുന്നു, നമ്മൾ കർമ്മത്തിൽ നിന്ന് വിമുഖരാകാൻ പാടില്ല. കാരണം കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും തന്നെ കഴിയില്ല. ഭഗവാൻ എന്തുകൊണ്ടാണ് വർണ്ണാശ്രമം എല്ലാം കൊണ്ടുവന്നത്? 4 വർണ്ണങ്ങൾ, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ഓരോരുത്തർക്കും അവരവരുടേതായ കർത്തവ്യങ്ങളുണ്ട്, കർമ്മങ്ങളുണ്ട്. അതിനനുസരിച്ച് അവര് ധാർമ്മിക ബാധ്യത എന്ന രീതിയിൽ അവർ കർമ്മം ചെയ്യണം. അത് വിട്ടിട്ട് ഇപ്പൊ വേറൊന്നും തന്നെ അവന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ പറയാണ്, നീ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കൊരു സമരത്തേക്കാൾ, അത് വെറുതെ ചെയ്യല്ലോ, ധർമ്മത്തെ ജയിപ്പിക്കാനോ അധർമ്മത്തെ തോൽപ്പിക്കാനുള്ള ഒരു മതശാസന അനുസൃതമായ ഒരു കർമ്മമാണത്, സമരമാണ്. അങ്ങനെയുള്ള ഒരു സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മം നിനക്ക് ഇനി ഇതിലും മികച്ചതായിട്ട് ഒരു കർമ്മം നിനക്ക് ക്ഷത്രിയനായിട്ട് ഇനി എന്താ ഉള്ള ചെയ്യാൻ? അതാണ് ഭഗവാനോട് അർജുനനോട് ചോദിക്കുന്നത്. അതുകൊണ്ട് നീ വൈമുഖ്യം കാണിക്കരുത്, അത് കൈവിടുക. ഇപ്പൊ ക്ഷത്രിയൻ എന്ന് പറഞ്ഞു. ക്ഷത്രിയ എന്ന് പറയുമ്പോൾ എന്താണ്? ക്ഷത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? മുറിവേൽപ്പിക്കുക. ക്ഷത്രിയന്റെ അർത്ഥമാണ് പറയുന്നത് ഇവിടെ. ക്ഷത്ത് എന്ന് പറയുമ്പോൾ മുറിവേൽപ്പിക്കുക. ത്രായത്തെ, ക്ഷത്രിയ, പക്ഷത് ത്രായത്തെ, അപ്പൊ മുറിവേൽപ്പിക്കുക. ത്രായത്തെ, രക്ഷപ്പെടുത്തുക. അപ്പൊ ക്ഷത്രിയൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ. എന്താണ്? ക്ഷത്രിയൻ എന്ന് പറയുമ്പോൾ ഉപദ്രവത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നവനാണ് ക്ഷത്രിയൻ. അപ്പോ സ്വധർമ്മം 2 വിധമുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ സ്വധർമ്മം എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? അതായത് മുക്തനാകാത്തിടത്തോളം കാലം നമ്മുടെ ആ മതപ്രമാണങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായ കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം. എന്നാലേ മുക്തി ലഭിക്കുകയുള്ളൂ. അപ്പൊ അതായത് വർണ്ണാശ്രമ പദ്ധതി അനുസരിച്ച് ഗുണകർമ്മ വിഭാഗശഃ. ഭഗവാൻ പറഞ്ഞില്ലേ, ഗുണത്തിനും അവനവൻ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് ഈ വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോ നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ഏത് ഗുണത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്, അതിനനുസരിച്ച് ഏത് കർമ്മമാണോ നമ്മൾ ചെയ്യുന്നത്, അത് ധാർമ്മിക ബാധ്യത, അത് മതപ്രമാണങ്ങൾ അനുസരിച്ചാണ്, അത് നമ്മൾ ചെയ്യണം, നിറവേറ്റണം. അങ്ങനെ ചെയ്യാതെ നമുക്ക് ഒരു തരത്തിലും മുക്തി ലഭിക്കാൻ പോകുന്നില്ല. അപ്പോ മുക്തി ലഭിക്കണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ ധാർമ്മിക ബാധ്യത നിറവേറ്റണം. അതിൽ ഫല ആസക്തി കൂടാതെ. ഒരാൾ മുക്തനാകുമ്പോൾ എന്താ സംഭവിക്കുക? ഇപ്പൊ നമ്മൾ നമ്മുടെ സ്വധർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് ഗുണത്തിലാണോ ഏത് കർമ്മത്തിലാണോ നമ്മൾ ഭഗവാൻ വിഭജിച്ചിരിക്കുന്ന ആ രീതിയിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ, ധാർമ്മിക ബാധ്യത എന്ന രീതിയിൽ കർമ്മം ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ആ സ്വധർമ്മം എന്തായി തീരും? ആത്മീയമായി തീരുന്നു. ഒരാൾ മുക്തനാകുമ്പോൾ എന്താണ്? അതുവരെ നമ്മൾ സ്വധർമ്മങ്ങൾ ചെയ്യുന്നു, ഭൗതികമായിട്ട് നമ്മുടെ ധാർമ്മിക ബാധ്യത എന്ന രീതിയിൽ നമ്മൾ കർമ്മം ചെയ്യുന്നു. അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ ഫല ആസക്തി കൂടാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയ്ക്ക് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ, ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ച് പ്രമാണങ്ങളാക്കി നമ്മൾ ആ വഴിക്ക് നീങ്ങുമ്പോൾ എന്താണ്? അപ്പൊ നമുക്കൊരു മുക്തി ലഭിക്കും തീർച്ചയായിട്ടും. കാരണം നമ്മൾ കർമ്മത്തിലോ കർമ്മബന്ധനത്തിലോ ഏർപ്പെടുന്നില്ല. അപ്പൊ എന്താ സംഭവിക്കുക? അപ്പൊ അത് ആ മുക്തനാകുമ്പോൾ എന്താ സംഭവിക്കുക? ആ സ്വധർമ്മം ആത്മീയമാകുന്നു. ആ സ്വധർമ്മം പോലും ഭൗതികമല്ല, അത് ആത്മീയമായി തീരുന്നു. ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെ വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്നു. ശാരീരിക തലത്തിൽ, അതായത് നമ്മൾ ശരീരം കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ നിർവഹിക്കുന്നതാണ്. ഓരോ കർമ്മങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടായിരിക്കും. അതാണ് സ്വധർമ്മം ചെയ്യുമ്പോൾ എന്താണ്? അത് വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്നു. എന്താ പറയുക? ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. അപ്പോ ഈ വർണ്ണാശ്രമധർമ്മം നമുക്ക് വളരെ ആവശ്യമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാല് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലേക്ക് നമ്മൾ വരണമെങ്കിൽ ഈ വർണ്ണാശ്രമ പദ്ധതി നമ്മൾ അനുസരിക്കണം. വർണ്ണാശ്രമ പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ശാരീരിക തലത്തിൽ നമ്മൾ ചെയ്യുന്ന സ്വധർമ്മങ്ങൾ, നമ്മുടെ ശരീരം കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഓരോ കർത്തവ്യം ഉണ്ടാവും, ഓരോ ധാർമ്മിക നിയത കർമ്മങ്ങൾ ഉണ്ടാവും. അത് അനുസരിക്കുക, അത് ചെയ്യുക. അതാണ് നമ്മുടെ ആ ആത്മജ്ഞാനത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുപിടി. അല്ലാതെ കർമ്മങ്ങളെ അപ്പാടെ ഉപേക്ഷിച്ച് നമ്മളൊന്നും ചെയ്യാതിരിക്കലല്ല. കർമ്മങ്ങളെ ഉപേക്ഷിക്കാൻ പാടില്ല, കർമ്മങ്ങൾ ചെയ്യാതിരിക്കാൻ ആർക്കും തന്നെ കഴിയില്ല. വർണ്ണാശ്രമധർമ്മം അഥവാ ശരീരപ്രകൃതികൾക്ക് അനുസൃതമായി നിയത കർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിൽ നിന്നാണ് മാനവധർമ്മം ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ കർമ്മങ്ങൾ ചെയ്യാതെ ഒന്നും നമുക്ക് ഭഗവത് പ്രാപ്തി ഒരിക്കലും ലഭിക്കില്ല. കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. ഭഗവാൻ ഒരിക്കലും പറയുന്നില്ല നീ കർമ്മം ചെയ്യാതെ ഒരു ഔദ്യോഗികമായ ഒരു ധ്യാനിയായിട്ടിരുന്നോ, എന്നെ ധ്യാനിച്ചു എന്നൊന്നും ഭഗവാൻ പറയുന്നില്ല. കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ ആ ഒരു വഴിയിൽ നമ്മൾ നീങ്ങണം. അതാണ് പറയുന്നത്. വർണ്ണാശ്രമം എന്ന് പറയുമ്പോൾ അതാണ് ശാരീരിക തലത്തിൽ നമ്മൾ ചെയ്യുന്ന ആ സ്വധർമ്മമാണ് വർണ്ണാശ്രമധർമ്മം. അത് നമ്മുടെ നിയതകർമ്മങ്ങളാണ്. അത് ചെയ്തുകൊണ്ട് നമ്മൾ പോകണം. എന്നാലാണത് മാനവധർമ്മത്തിന്റെ ആരംഭമാണത്. അങ്ങനെയാണ് നമ്മുടെ ധർമ്മം ആരംഭിക്കുന്നത്. ഇനിയിപ്പോ ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? നോക്കാം.
യദൃച്ഛയാ ചോപന്നം സ്വർഗദ്വാരമുപാവൃതം സുഖിനക്ഷത്രിയ പാർത്ഥ ലഭന്തെ യുദ്ധമീം ദൃശം. പാർത്ഥ, യാദൃച്ഛികമായി ഇതുപോലെ ഒരു യുദ്ധത്തിന് അവസരം ലഭിക്കുമ്പോൾ ക്ഷത്രിയന്മാർ വളരെ സന്തുഷ്ടരാണ്. അപ്പൊ എന്തുകൊണ്ട് ഈ ക്ഷത്രിയന്മാർ സന്തുഷ്ടരാകുന്നു? അപ്പൊ അതിനുള്ള ആൻസർ ആണ്, അതായത് ക്ഷത്രിയന്മാർ എപ്പോഴാണ് സന്തുഷ്ടരാകുന്നത്? അവര് പ്രതീക്ഷിക്കാതെ, അതായത് യാദൃച്ഛികമായി ഇങ്ങനെ ഒരു യുദ്ധത്തിന് ഒരു അവസരം കിട്ടുന്നു. കാരണം എന്താണ്? ആ സമയത്ത് എന്താ സംഭവിക്കുക? എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ പറയില്ലേ, സ്വർഗത്തിൽ മരിക്കുമ്പോൾ അവർക്ക് എന്താണ്? വീരമൃത്യുവാണ്. അവർക്ക് സ്വർഗത്തിൽ, അതായത് യുദ്ധത്തിൽ മരിക്കുമ്പോൾ അവർക്ക് എന്താണ്? വീരമൃത്യു, അതായത് സ്വർഗത്തിലേക്ക് അവർക്ക് പോകാൻ പറ്റും. അത് കാരണം എന്താണ്? അവർക്ക് വേണ്ടിയിട്ടോ തന്നിഷ്ടം പോലെ അല്ല അവർ ചെയ്യുന്നത്. യുദ്ധത്തിൽ എന്താണ്? ആ ധർമ്മത്തിന് വേണ്ടി അവർ പോരാടാണ് അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? അവർക്ക് മൃത്യാണ് ഫലമെങ്കിലും പേടിക്കാനില്ല. കാരണം സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ക്ഷത്രിയന്മാര് സന്തുഷ്ടരാകുന്നത്. എന്തുകൊണ്ടാണ്? ആ സ്വർഗ കവാടം തുറക്കപ്പെട്ടിരിക്കുന്നു, യാദൃച്ഛികമായി കിട്ടുന്ന ഇങ്ങനെ ഒരു യുദ്ധത്തിന്റെ അവസരം മൂലം. അതുകൊണ്ടാണ് അവര് സന്തോഷിക്കുന്നത്. ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കലാണ്. നമുക്ക് മനസ്സിലായി, പ്രജകളെ സംരക്ഷിക്കുക അല്ലെ. ആ ഉപദ്രവത്തിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നതാണ് ക്ഷത്രിയന്റെ ഒരു ധർമ്മം. അതിനുവേണ്ടി നിയമാനുസൃതമായി അയാൾക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കാം. അല്ലാതെ തന്നിഷ്ടം പോലെ ഹിംസയുടെ മാർഗം സ്വീകരിക്കുക എന്നല്ല. അതായത് പ്രജകളെ സംരക്ഷിക്കാൻ വേണ്ടി ചില സന്ദർഭങ്ങളിൽ എന്താണ്? ഹിംസയുടെ ആവശ്യം വന്നേക്കാം. കാരണം എന്താണ്? അധർമ്മം ജയിക്കാൻ പാടില്ല, ധർമ്മം ജയിക്കണം. അങ്ങനെയുള്ള ഒരു സമയത്ത് നമുക്ക് ചിലപ്പോൾ അവിടെ ഹിംസയുടെ ആവശ്യം വന്നേക്കാം, അവലംബിക്കാം. അതാണ് പറയുന്നത്. ഏത് വിധം ആലോചിച്ചാലും അർജുനൻ എന്താ പറയാ, പോരിൽ നിന്ന് ഒഴിഞ്ഞ് മാറുന്നത് ന്യായീകരിക്കാൻ വയ്യ. അപ്പൊ ഭഗവാൻ ഇത്രയൊക്കെ എന്തുകൊണ്ടാണ് അർജുനനെ മനസ്സിലാക്കി കൊടുക്കുന്നത്? കാരണം അർജുനൻ ഇനി ഒരു ന്യായീകരണം അവിടെ പറയാൻ പറ്റില്ല, അതായത് ഒരു കഴിവ് പറയാൻ പറ്റില്ല. ഒരു ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് ഇനി അർജുനൻ ഒന്നും പറയാനില്ല അവിടെ. കാരണം ആ രീതിയിലാണ് ഭഗവാൻ എല്ലാ രീതിയിലും അർജുനന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഏത് വിധം ആലോചിച്ചാലും അർജുനൻ ഇപ്പൊ അവിടെ ഒഴിഞ്ഞു മാറാൻ വയ്യ, ഇനി ന്യായീകരിക്കാൻ വയ്യ. ശത്രുക്കളെ ജയിച്ചാൽ അദ്ദേഹത്തിന് എന്താണ്? ശത്രുക്കളെ ഇപ്പൊ ജയിച്ചു കഴിഞ്ഞു, യുദ്ധം ചെയ്തു, ശത്രുക്കളെ ജയിച്ചു കഴിഞ്ഞു. അപ്പൊ എന്താണ്? രാജാവായി കഴിയാൻ പറ്റും. ആർക്ക്? അർജുനന്. ഇനിയിപ്പൊ യുദ്ധത്തിൽ മരിച്ചാലാകട്ടെ എന്താ സംഭവിക്കുക? അപ്പോഴും ദുഃഖിക്കാനില്ല. തനിക്കായി തുറക്കപ്പെട്ട സ്വർഗ കവാടങ്ങളിലൂടെ ഉപരിലോകങ്ങളിലേക്ക് പോകാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അപ്പൊ രണ്ടു തരത്തിൽ ആലോചിക്കുമ്പോഴും എവിടെയും നഷ്ടമൊന്നുമില്ല അർജുനൻ. എന്താണ് ഇപ്പൊ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടു വിധമായാലും ഈ യുദ്ധം അദ്ദേഹത്തിന്റെ നന്മയ്ക്ക് തന്നെയാണ്. അത് അർജുനനെ ഒരു തരത്തിലും അത് ക്ലേശത്തിലേക്കല്ല എത്തിക്കുന്നത്, നന്മയ്ക്ക് തന്നെയാണെന്ന് ഇപ്പൊ അവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അത ചേത്വം ഇമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തത സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപം അവാപ്സ്യസി. അല്ല, ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ അപ്പൊ എന്താ സംഭവിക്കുക? ഇതിപ്പോ ധാർമ്മികമായ ഒരു യുദ്ധമാണ്, ധർമ്മത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ്. അപ്പൊ അർജുനൻ പേടിക്കുന്നു, ഞാൻ ഇവരെ വധിച്ചു കഴിഞ്ഞാൽ എനിക്ക് പാപം കിട്ടുന്നു. പക്ഷെ ഇവർ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ഇപ്പൊ ഇങ്ങനെയുള്ള ധാർമ്മികമായ ഈ യുദ്ധം നീ ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക? സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. അപ്പൊ എപ്പോഴാണ് നമ്മൾ പാപം കയ്യേൽക്കാന്ന് ഭഗവാൻ പറയുന്നത്? സ്വന്തം കടമ, നമ്മുടെ കടമ എന്താണോ അത് നമ്മൾ നിർവഹിച്ചില്ലെങ്കിലാണ്, അപ്പോഴാണ് നമുക്ക് പാപം കയ്യേൽക്കുന്നത്. അല്ലാതെ കടമ നിർവഹിച്ചുകൊണ്ടൊന്നും സംഭവിക്കുന്നില്ല. ആ കടമ, ഇപ്പൊ അർജുനന്റെ കടമ എന്താണ്? ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് യുദ്ധം ചെയ്യുക. പക്ഷെ ഇപ്പൊ അർജുനൻ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് യുദ്ധം ചെയ്യാതിരുന്നാലാണ് അത് പാപമായി തീരുന്നത്. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. ഇപ്പൊ അർജുനൻ എന്താണ്? ഒരുപാട് യുദ്ധങ്ങളെല്ലാം ചെയ്ത വ്യക്തിയാണ്. അതേപോലെ ശിവന്റെ കൂടെ യുദ്ധം ചെയ്തിട്ടുണ്ട് അല്ലെ. പരമശിവന്റെ കൂടെ, അതായത് എങ്ങനെയാണ്? ഒരു കിരാതന്റെ വേഷം, അതായത് ഒരു വേട്ടക്കാരന്റെ വേഷത്തില് ശിവൻ വന്നു, ശിവന്റെ നേർക്ക് യുദ്ധം ചെയ്ത് ആ യുദ്ധത്തിൽ യുദ്ധം ചെയ്യുമ്പോ എന്താണ്? ശിവൻ സാമർത്ഥ്യം, അതായത് അർജുനന്റെ ആ കഴിവിനെ പരീക്ഷിക്കാൻ വന്നതാണ് ശിവൻ. അങ്ങനെ ആ പരീക്ഷണത്തിൽ ജയിച്ചു അർജുനൻ. അപ്പൊ അങ്ങനെയാണ് ആ ശിവൻ പോലും പ്രീതിപ്പെട്ട് എന്താ കൊടുത്തേ? ആ പാശുപതാസ്ത്രം നൽകി അർജുനന്. അങ്ങനെയുള്ള ഒരു അർജുനൻ ഒരുപാട് സൽകീർത്തി ഉണ്ട്, അല്ലെ, ഒരുപാട് നല്ല പേരുകളൊക്കെ കേട്ട വ്യക്തിയാണ്. അങ്ങനെയുള്ള ആ യുദ്ധവീരനെ, ആ യുദ്ധവീരൻ എന്ന നിന്റെ ആ യശസ് പോലും നഷ്ടപ്പെടുകയും ചെയ്യും. പാപമേൽക്കും. അതുപോലെ നിന്റെ ആ പേരും സൽപേരും കൂടി നഷ്ടപ്പെട്ടു പോകും. കാരണം എന്താണ്? നിന്റെ ആ കടമ നിർവഹിച്ചില്ലെങ്കിൽ നിനക്ക് പാപമാണ് ഫലം. അർജുനൻ ഒരു പ്രശസ്ത യോദ്ധാവാണ്. അദ്ദേഹം അനേക ദേവന്മാരെ, പരമശിവനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടിയിട്ടുണ്ട്. ഇതാണ് പറഞ്ഞതിപ്പോ. ഈ യുദ്ധത്തിൽ നിന്നൊഴിഞ്ഞു മാറിയാൽ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് അർജുനൻ തനിക്കുള്ള ആ കടമ നിറവേറ്റിയില്ല എന്ന് വരും. ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിലാണ് പ്രശ്നം വരുന്നത്. കാരണം എന്താണ്? അർജുനൻ ഭീരുവായി ഓടിപ്പോയി, ആ യുദ്ധത്തിൽ നിന്നും പിന്മാറി എന്ന് മാത്രമേ വരുള്ളൂ. അപ്പൊ അതിനു പുറമെ എന്താണ്? ഇതുവരെ നേടിയ ആ സൽകീർത്തിയും നഷ്ടപ്പെടും. അപ്പൊ അർജുനൻ ഒരുപാട് ബുദ്ധിശാലിയാണ്,
ധീരനായ പോരാളിയാണ്, അവില്ലാളി വീരനാണ്, ഇങ്ങനെയുള്ള ഒരുപാട് പേരുകളുണ്ട്. അതെല്ലാം നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്ക് വഴി ഒരുക്കലാവും അത്. അപ്പോ അർജുനന് സ്വർഗത്തിലേക്കല്ല, അത് അകീർത്തിയിലേക്കും പിന്നെ നരകത്തിലേക്കാണ് വഴി ഒരുക്കുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് നരകം പോകേണ്ടി വരുന്നത്. അതാണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. യുദ്ധം ചെയ്തുകൊണ്ട് നീ നരകത്തിലേക്ക് പോവില്ല, നേരെ മറിച്ച് ഇപ്പൊ നീ യുദ്ധം ചെയ്യില്ല. പറഞ്ഞില്ല അർജുനൻ, ഞാൻ കാട്ടിലേക്ക് പോയിക്കോളാം, ഞാൻ സന്യാസിച്ചോളാം, എനിക്ക് സന്യസിച്ചോളാം, ഞാൻ ഭിക്ഷാടനം ചെയ്തോളാം, ഇതൊക്കെ പറയുന്നു. അതൊന്നും അല്ല അർജുനൻ ചെയ്യേണ്ട കടമ. അർജുനന്റെ കടമ എന്താണ്? യുദ്ധം ചെയ്യുക. അത് വിട്ടിട്ട് ഇപ്പൊ അതെല്ലാം ചിന്തിക്കുമ്പോ എന്താണ്? അതുകൊണ്ടാണ് ഇപ്പൊ അർജുനൻ ചിലപ്പോൾ നരകത്തിലേക്ക് പോകേണ്ടി വരുന്ന ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേ വ്യയം സംഭാവിതസ്യ ചാകീർത്തിർ മരണാതി തിരിച്ചതേ. ഇവിടെ എന്താ പറഞ്ഞ? ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മനുഷ്യ എന്താ പറയാ, ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. അതാണ് ഇവിടെ പറഞ്ഞത്. അതായത് ഒരു മാന്യമായ വ്യക്തിക്ക് എന്താണ് ആ ഒരു ദുസ്സഹം എന്ന് പറഞ്ഞാൽ സഹിക്കാവുന്നതിലും അപ്പുറത്താണ് എന്ത്? അപമാനം. ഇപ്പോ അർജുനൻ എന്താണ്? മരണമാണ് ഭേദം, ഉചിതം. പക്ഷെ ഈ മരിച്ചില്ലെങ്കിൽ നീ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? നീ ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ, മാറിക്കഴിഞ്ഞാല് നിനക്ക് കിട്ടുന്ന ആ ദുഷ്പേര് അല്ലെ, നിനക്ക് ആ കിട്ടുന്ന ആ സൽപ്പേരെല്ലാം നഷ്ടപ്പെടും. നിന്റെ ആ അപകീർത്തിയിലേക്കാണ് നിന്നെ നയിക്കുന്നത്. അങ്ങനെയുള്ള അപകീർത്തി നിനക്ക് കിട്ടുമ്പോ എന്താണ്? അതിലും ഉപരി നിനക്ക് ഇനി എന്താ ഉള്ളത് അല്ലെ? മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. ആർക്ക്? മാന്യ വ്യക്തികൾക്ക്. ഇവിടെ എന്താ പറയുന്നത്? പേരിന് മുൻപ് തന്നെ ഈ രണാങ്കണം വിട്ടുപോയാൽ അർജുനനെ ഭീരുവെന്ന് വിളിക്കപ്പെടും. അപ്പൊ എന്താണ്? അർജുനൻ എന്താണ് യുദ്ധം ചെയ്യാതിരുന്നത് ആ മുന്നിൽ കണ്ട എന്താണ് സ്വന്തം കുടുംബക്കാരെ, ബന്ധുമിത്രാദികളെ കണ്ടിട്ട് ആ അനുകമ്പ മൂലം അല്ലെങ്കിൽ സഹതാപം മൂലം പാവം അർജുനൻ പിന്മാറി എന്നൊന്നും ആരും പറയില്ല. പക്ഷെ അവരെന്താ പറയാ? ഭീരുവാണെന്നേ പറയുള്ളൂ, അങ്ങനെ നിന്നെ വിളിക്കുള്ളൂ. പേടിച്ചു ഓടി രണാങ്കണത്തിൽ നിന്ന് പേടിച്ചു പിന്മാറി അർജുനൻ എന്നേ പറയുള്ളൂ. മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് ദുഷ്കീർത്തി. അത് നമ്മൾ കേട്ടിട്ടില്ലേ? പലരും പറയില്ല, ഓ ഇങ്ങനെ ഒരു അപമാനം സഹിക്കുന്നതിലും ഭേദം മരിക്കായിരിക്കും നല്ലത് എന്ന്. അതങ്ങനെ പറയും പലരും. എന്തുകൊണ്ടാണത്? നമുക്ക് അങ്ങനെയാണ്. ജീവിച്ചിരിക്കെ നമുക്ക് ആ ദുഷ്കീർത്തി നമുക്ക് ഇഷ്ടപ്പെടില്ല. കാരണം എന്താണ്? മാന്യമായ വ്യക്തികൾക്ക് അത് ആ മരണത്തിന് തുല്യമാണ്, മരണമായിരിക്കും അവർക്ക് ഭേദം എന്നവർ ചിന്തിച്ചു പോകും. അങ്ങനെയാണ് ഇപ്പോ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ ഇങ്ങനെയുള്ള കാര്യം പറയണം. ഭയാദ്രണാദുപരുതം ദുപരതം മസ്യത്തെ ത്വാം മഹാരഥാഃ യേഷാം ച ത്വം ബഹുമതോ ഭൂത്വാ യാസ്യപി ലാഘനം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാര് വിചാരിക്കും. ഇപ്പൊ നമുക്കറിയാം മഹാരഥന്മാരല്ലേ, ഒരുപാട് മഹാരഥന്മാരുണ്ട് കൗരവ സൈന്യത്തിലുണ്ട്. അപ്പൊ അവരൊക്കെ എന്താ വിചാരിക്കുക? അതാ പറയുന്നത്, നീ ഇപ്പോ ഭയം കൊണ്ട് മാത്രം, നിന്റെ ഈ അനുകമ്പയോ നിന്റെ ഈ സഹതാപമോ ആർക്കും കാണില്ല. നീ ഇങ്ങനെയൊക്കെ ചിന്താഗതി വെച്ചിട്ടാണ് നീ പിന്മാറിയതെന്നൊന്നും ആരും ചിന്തിക്കില്ല. പക്ഷെ നീ യുദ്ധരംഗത്തിൽ നിന്ന് എന്തുകൊണ്ട് പോയി പിന്മാറി? നീ എന്താണ് ആ ഒരു ഭയം കൊണ്ട് പിന്മാറി എന്ന് മാത്രം നിന്റെ ആ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ പോലും വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസ്സാരനായി കരുതും. നിന്നെ ഇത്രയും പേര് കേട്ട ഒരു അർജുനൻ, ഇത്രയും ധീരനായ ഒരു അർജുനനെ നിസ്സാരമായി അവർ കണക്കാക്കും. അല്ലാതെ നീ എന്താണ് അനുകമ്പ കൊണ്ട് പോയി പിന്മാറിയെന്നൊന്നും ആരും ചിന്തിക്കുകയില്ല എന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അവാച്യവാദാംശ ബഹൂൻ വദിഷ്യന്തി തവാഹിതഃ നിന്ദന്തസ്തവ സാമർത്ഥ്യം തതോ ദുഃഖതരം नु किम. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്? ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഇത് ഒരു അവസരം കാത്തിരിക്കും അല്ലെ, എപ്പോഴും ശത്രുക്കൾ എന്താണ് ഒരു അവസരം കാത്തിരിക്കും. അപ്പൊ അവരൊക്കെ എന്താ പറയുന്നത്? നിന്റെ ഈ കഴിവിനെ പറ്റിയിട്ട്, നിന്റെ ഈ കഴിവില്ലായ്മയെ പറ്റി അവർ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായി നിനക്ക് ഇനി എന്താ ഉണ്ടാവേണ്ടത്? അവരെന്താണ് ഒരു അവസരം കാത്തിരിക്കും അല്ലെ, നിന്നെ പഴി പലതും അവർ പറയും. ആര്? ശത്രുക്കൾ. അവരെപ്പോഴും ഇങ്ങനെയാണല്ലോ, ഒരു വ്യക്തിയുടെ വീഴ്ചയെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അധപതനത്തിനെ കാത്തിരിക്കും അല്ലെ. അങ്ങനെ ഒരു അവസരം അവർക്ക് നീ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പൊ അവര് അതിനുവേണ്ടി കാത്തിരിക്കുന്നതായിരിക്കും. അവര് നിന്നെ പുച്ഛിക്കും. ഇനി ഇതിലും ദുഃഖകരമായിട്ട് ഇനി നിനക്ക് എന്താണ് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളത് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അത്തോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുദ്ദിഷ്ട കൗന്തേയ യുദ്ധായ കൃതനിശ്ചയഃ. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ എന്താണ് വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. ഭഗവാൻ പറയാണ്, രണ്ടിലൊന്ന്. നീ ഇപ്പൊ യുദ്ധം ചെയ്യുമ്പോൾ നിനക്ക് എന്താ സംഭവിക്കുക? രണ്ടും നിനക്ക് നല്ലത് തന്നെയാ. യുദ്ധം ചെയ്യുമ്പോൾ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് എന്താണ്
കൊല്ലപ്പെടുമ്പോ എന്താണ് സ്വർഗത്തിലേക്ക് പോകും. ഇനിയിപ്പോ അല്ല, യുദ്ധത്തിൽ നീ ജയിച്ചു, അപ്പോഴും എന്താ സംഭവിക്കാൻ, നിനക്ക് രാജ്യം കിട്ടുകയാണ്, സാമ്രാജ്യം ഭരിക്കാൻ പറ്റും നിനക്ക്. ഏതായാലും ഒരു ഉറച്ച മനസ്സോടെ നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. ഭഗവാൻ അർജുനനെ യുദ്ധത്തിന് ഉത്സാഹപ്പെടുത്താണ്. അർജുനൻ തളർന്നിരിക്കുമ്പോ അർജുനനോട് ഇത് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈനം പാപം അവാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് നീ ഓർക്കരുത്. എന്നാൽ നിനക്കത് ഒരിക്കലും പാപം ഏൽക്കില്ല. ഇപ്പൊ നമുക്ക് എപ്പോഴാണ് പാപം ഏൽക്കാതിരിക്കുക? ഏത് അവസരത്തിലാണ് പാപം ഏൽക്കില്ല എന്ന് പറയുന്നത്? അതായത് യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യണം. അതിന്റെ ഫലത്തിൽ നമ്മൾ ആസക്തരാകാൻ പാടില്ല. അതാണ് പറയുന്നത്, യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുമ്പോൾ അതിന്റെ ഫലം സന്തുഷ്ടിയാകട്ടെ. ഇനിയിപ്പോ സന്താപമാണോ, ഇനിയിപ്പോ നഷ്ടമാണോ, അത് ലാഭത്തിലാണോ, ജയത്തിലാണോ, തോൽവിയിലാണോ അത് കലാശിക്കുന്നത് എന്ന് നീ ചിന്തിക്കാതെ യുദ്ധം ചെയ്യുമ്പോൾ എന്താണ്, നിനക്ക് ഒരിക്കലും പാപം ഏൽക്കില്ല. അതായത് അതിന്റെ പരിണാമത്തെ കുറിച്ച് ചിന്തിക്കേണ്ട. ഭഗവാൻ പറയണേ യുദ്ധം ചെയ്യേ, പക്ഷെ പരിണാമത്തെ കുറിച്ച് നീ ചിന്തിക്കേണ്ട എന്ന് പറയാണ്. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളെയോ ലാഭനഷ്ടങ്ങളെയോ ജയപരാജയങ്ങളെയോ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുന്നതേ ഇല്ല. അതാണ് പറയുന്നത്. നമ്മൾ എപ്പോഴാണോ കൃഷ്ണനെ മധ്യത്തിൽ നിർത്തിക്കൊണ്ട് കൃഷ്ണനെ വേണ്ടിയിട്ട് നമ്മൾ യുദ്ധം ചെയ്യുക, അതാണ് നമ്മുടെ ജീവിതം. നമ്മൾ പറയില്ല, ഇപ്പൊ നമ്മുടെ ജീവിതം എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്? ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ നമ്മുടെ നിയത കർമ്മങ്ങളാണ്, അതിൽ നിന്ന് ഒളിച്ചോടാൻ പാടില്ല. നമുക്ക് ചെയ്തേ മതിയാവുള്ളൂ, ചെയ്യണം. ചെയ്യുമ്പോൾ എങ്ങനെയാണ്? ആ ബോധത്തോടെ ചെയ്യുക. അതായത് ഇതെനിക്ക് സന്തുഷ്ടി കൊണ്ടുവരും, സന്താപം കൊണ്ടുവരും, ഇതിന്റെ പരിണാമങ്ങൾ എന്തായിരിക്കും, എനിക്ക് ജയമാണോ തോൽവിയാണോ ലാഭമാണോ നഷ്ടമാണോ ഒന്നും ചിന്തിക്കണം. അങ്ങനെയുള്ള ദ്വന്ദ്വങ്ങളെ കുറിച്ചുള്ള പ്രശ്നമേ ഉദിക്കുന്നില്ല എവിടെ? ഭഗവാന്റെ കാര്യത്തിൽ. അതായത് കൃഷ്ണാവബോധത്തോടെ നമ്മൾ ചെയ്യുമ്പോൾ കർമ്മങ്ങളിൽ. കാരണം എന്താണ്, നമുക്കറിയാം കർമ്മത്തിൽ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക, ബാക്കി ഭഗവാന് വിട്ടുകൊടുക്കുക. അപ്പൊ എന്ത് ചെയ്യുന്നതും കൃഷ്ണനു വേണ്ടിയാവണം എന്നതാണ് ദിവ്യമായ അവബോധം. അതാണ് നമ്മൾ ജ്ഞാനം കിട്ടുന്നു, അതാണ് ബോധം. അബോധം എന്ന് പറയുമ്പോൾ അറിവ് കിട്ടുന്നു, പക്ഷെ അവബോധം എന്ന് പറയുമ്പോൾ അത് ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ആഴത്തിൽ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ചെയ്യുന്ന കർമ്മമെല്ലാം ഭഗവാന്റെ ഒരു സേവനമാണ്. ദിവ്യമായ ആ ഒരു അവബോധം എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ള ആ ബോധത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്, അതിന്റെ ഗുണദോഷമൊന്നും നമ്മളെ ബാധിക്കില്ല. കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ എന്താ പറയാ മറ്റാരോടും കടപ്പാടില്ല. അപ്പൊ നമുക്ക് എന്താണ്, ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ മറ്റൊരാൾക്ക് കടപ്പെട്ടിരിക്കും അല്ലെ. നമ്മൾ പറയുന്നില്ല, ഒരുപാട് കടങ്ങളോട് കൂടിയാണ് നമ്മൾ ജനിക്കുന്നത് തന്നെ അങ്ങനെയാണ്. ഭൂതഗണ, പിതൃഗണ, ഋഷിഗണ, ദേവഗണ, ഇങ്ങനെയുള്ള പല കടങ്ങളുണ്ട് നമുക്ക്. അപ്പൊ അതെല്ലാം നമുക്ക് തീർക്കാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ജന്മം എടുത്ത് ഇങ്ങനെ വരും. പക്ഷെ ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ എപ്പോഴാണോ ഏർപ്പെടുന്നത്, നമ്മുടെ കർമ്മങ്ങളെല്ലാം എപ്പോഴാണോ ഭഗവാനെ തിരിക്കുന്നത്, അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരെ പോലെ നമുക്ക് കടപ്പാടുകളൊന്നും തന്നെ ഉണ്ടാവില്ല. കാരണം എന്താണ്, ഭഗവാനാണ് മെയിൻ. അപ്പൊ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം, നമ്മൾ പറയില്ലേ, വൃക്ഷത്തിന്റെ വേരിന് വെള്ളം കൊടുത്തു കഴിഞ്ഞാല് ബാക്കി എല്ലാം തൃപ്തിപ്പെടും. അതാണ് പറയുന്നത്. അപ്പൊ ആ ഭാവത്തിൽ ആ ശ്ലോകം കൂടി വരുന്നത്, യഥാതരോർ നിഷേചനേന ആ തൃപ്യന്തി തക്ഷാഖ സ്കന്ധോപഭുജായ. അതായത് ആ ഒരു എന്താ പറയാ വൃക്ഷത്തിന്റെ ആ ശാഖകളാവട്ടെ ഇലകളാവട്ടെ എല്ലാം തൃപ്തിപ്പെടും. കാരണം എന്താണ്, വെള്ളം ഒഴിക്കുന്നത് എവിടേക്കാണ്? വേരിന്. അതേപോലെയാണ് നമുക്ക് മറ്റൊരു കടപ്പാടുകളൊന്നും നമുക്ക് ഉണ്ടായിരിക്കില്ല. അയാൾക്ക് ആരോടും ബാധ്യതയും ഉണ്ടായിരിക്കില്ല. ഭഗവാനായിട്ട് നമ്മൾ ഭഗവാന്റെ ബോധത്തിൽ നമ്മൾ പണിയെടുക്കുമ്പോൾ, ആ കൃഷ്ണാവബോധത്തിൽ പണിയെടുക്കുമ്പോൾ എന്താണ് അതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, നമുക്ക് ആരോടും ബാധ്യതയില്ല, കടപ്പാടില്ല. അതാണ് പറയുന്നത്. ഏഷാ തേ അഭിഹിതാ സാഖ്യേ ബുദ്ധിര്യോഗേ ത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹസ്യസി. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ഈ ജ്ഞാനത്തെ പറ്റി നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. അപ്പൊ നമ്മൾ കണ്ടു അല്ലെ എന്തെല്ലാം ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. അപഗ്രഥം എന്ന് പറയുമ്പോൾ, അപഗ്രഥനാത്മക എന്ന് പറയുമ്പോൾ നമ്മൾ ആ വിശകലനം ചെയ്തുകൊണ്ടുള്ള അനാലിറ്റിക്കൽ സ്റ്റഡി എന്ന് പറയില്ലേ, അതുപോലെ ആ വിശകലനം ചെയ്തുകൊണ്ടാണ് ഇപ്പൊ ഭഗവാൻ ഇത്രയും രീതിയിൽ ഭഗവാൻ അർജുനന് ആ ജ്ഞാനം കൊടുത്തത്. എങ്ങനെ നീ ചെയ്താൽ ഒന്നും ആവില്ല എന്നുള്ളത് ആ പറഞ്ഞു കൊടുക്കാണ്. ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അപ്പൊ ഇനിയിപ്പോ ഭഗവാൻ എന്ത് ജ്ഞാനം കൊടുത്തു ഒരുപാട്. ഇനിയിപ്പോ ഭഗവാൻ പറയണേ, ഞാൻ കർമ്മം എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു തരാം. അത് കേൾക്കൂ. എങ്ങനെ കർമ്മം ഫല ആസക്തി ഇല്ലാതെ എങ്ങനെ ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു തരാം, അത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞ് പ്രവർത്തിച്ചാൽ നിനക്ക് ഒരു തരത്തിലും കർമ്മബന്ധങ്ങളിൽ നിന്ന് പേടിക്കാനില്ല, വിമുക്തനാവാം. അത് ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ അടുത്ത ശ്ലോകത്തിൽ നമുക്ക് നോക്കാം. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യയോഗം, ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും
അപ്പൊ ഈ സാഖ്യയോഗം എന്ന് പറയുന്നത് എന്താണ്? നമ്മളിപ്പോ ആത്മാവിന്റെ നമ്മൾ ഈ 2ാമത്തെ അധ്യായത്തിന് സാഖ്യയോഗം എന്നും കൂടിയും പറയും. കാരണം എന്താണ്? ഇവിടെ വിശകലനമായിട്ടുള്ള ഒരു അധ്യയനമാണ്. അതായത് ആത്മാവ് എന്താ, പിന്നെ ഈ ശരീരം എന്താ, പിന്നെ ഭൗതിക പ്രപഞ്ചത്തിലെ എന്താ പറയാ, ആ 24 ഘടകങ്ങൾ എന്താ, ഇങ്ങനെയുള്ള വിശകലനം ചെയ്തുകൊണ്ടുള്ള സ്റ്റഡിയാണ്. അതാണ് സാഖ്യം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ നമ്മളിവിടെ മനസ്സിലാക്കണം അല്ലെ. നമ്മൾ അതിന്റെ ലക്ഷണങ്ങൾ എന്താ, പ്രത്യേകതകൾ എന്താ, ആത്മാവിനെ ശരീരം മാറുന്നു പക്ഷെ ആത്മാവ് മാറുന്നില്ല, ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. പിന്നെ അതേപോലെ ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിന്റെ കാര്യം കൂടി ഭഗവാൻ പറയുന്നു. അപ്പൊ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ ആ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഉള്ളത്. അത് നമുക്ക് മനസ്സിലാക്കണം. അതായത് ഇപ്പൊ നമുക്ക് അങ്ങനെയാണല്ലോ, നമ്മൾ എന്തെങ്കിലും ഒരു ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ആലോചിക്കുക, അത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എന്താ അതിൽ നിന്നും പ്രയോജനം, അതെനിക്ക് സന്തോഷിപ്പിക്കോ എന്നെ. നമ്മളെപ്പോഴും സാധാരണയായിട്ട് അങ്ങനെയാണല്ലോ, നമുക്ക് എന്താണോ ഇന്ദ്രിയങ്ങളെ സുഖിപ്പിക്കുന്നത്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ എന്താണോ സന്തോഷം തരുന്നത്, അത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ താല്പര്യമുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ഇവിടെ അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല. എന്തുകൊണ്ട് പറയുന്നു വേണ്ടാന്ന് പറഞ്ഞു? കാരണം ഇതിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും, ഇതിൽ നിന്ന് എനിക്ക് എന്താണ് ഗുണം, ഞാൻ ഇപ്പൊ ഇവരെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് എന്താണ് ഗുണം, എനിക്ക് എന്ത് ലാഭം? പറഞ്ഞില്ലേ ഭൗതിക സുഖാനുഭവങ്ങൾ, അതൊക്കെ എവിടെ വരിക? ഇന്ദ്രിയ സുഖത്തിന്റെ ഇതാണ്. അപ്പൊ നമ്മൾ അർജുനന്റെ ആ നിശ്ചയം പോലും ചെയ്യുന്നില്ല എന്നുള്ള ആ തീരുമാനം പോലും എന്താണ്? ഇന്ദ്രിയ സുഖത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് അർജുനൻ ആ കാര്യം പറയുന്നതെന്ന് പറയുന്നു. പിന്നെ ഇപ്പൊ ഇവിടെ ഭക്തിയെക്കുറിച്ച്, അതായത് ഭഗവാന്റെ കാര്യങ്ങൾ, ഭക്തിയോഗത്തെ കുറിച്ചും, അതായത് അതിനെ കുറിച്ചും പറയാണ് ഭഗവാൻ. നമ്മൾ എന്ത് ചെയ്താലും പേടിക്കാനില്ല. എന്താണ്? നേഹാവിക്രമ നാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാ. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഏത് ഉദ്യമത്തില്? അതായത് ഭഗവാന്റെ ഭക്തിയുത സേവനം. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ നമുക്ക് പേടിക്കാനില്ല. ഇവിടെ നഷ്ടമോ ലാഭമോ ഒന്നും നോക്കാനില്ല. കാരണം എന്താണ്? ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റം പോലും മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നു. കാരണം എന്താണ്? മഹാഭയം എന്ന് പറയുമ്പോൾ എന്താണ്? മരണഭയം. അതാ പറയുന്നത്. ഭഗവാന്റെ ഭാഗവതത്തിലും വരുന്നു. അതായത് നമ്മൾ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ നിരതരാകുമ്പോൾ നമുക്ക് എന്താണ്? ശോകമോഹ ഭയാപഹ. അതായത് നമുക്ക് ശോകങ്ങളില്ല, അതായത് ദുഃഖങ്ങളില്ല, മോഹങ്ങൾ ഒരുപാട് നമുക്ക് അമിതമായ ആസക്തിയോ ആഗ്രഹങ്ങളോ ഇല്ല, ഭയമില്ല, നമുക്കിതൊന്നും നമ്മളെ ബാധിക്കില്ല ഭഗവാന്റെ കാര്യത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ. അതാണ് അതിന്റെ ഉദ്ദേശ്യം. അപ്പൊ കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണനു വേണ്ടി മാത്രം ചെയ്യുന്നതത്രേ കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം. ഇപ്പൊ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അത് കർമ്മം ഭൗതികമായിട്ടുള്ളതാണോ അതീന്ദ്രിയ കർമ്മമാണോ എങ്ങനെ മനസ്സിലാക്കുക? ഭൗതിക കർമ്മം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ കർമ്മത്തിലെ ആസക്തി ഉണ്ടായിരിക്കും, കർമ്മഫലത്തിൽ ആസക്തി ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ ചിന്തിക്കും, ഇതിൽ നിന്ന് എനിക്ക് ലാഭമാണോ നഷ്ടമാണോ, ഞാൻ ഇതിപ്പോ ജയിക്കുവോ, ഞാൻ ചെയ്ത കാര്യത്തിൽ ഞാൻ തോൽക്കുവോ, ഇത് എന്താണ് എനിക്ക് സന്താപം കൊണ്ടുവരോ സന്തുഷ്ടി കൊണ്ടുവരോ, ഇതൊക്കെ ഇങ്ങനെ ആ ദ്വന്ദ്വങ്ങളാണ്. ആ ദ്വന്ദ്വങ്ങളിൽ നിന്ന് നമ്മൾ കയറിക്കഴിഞ്ഞാൽ എന്താണ്? അതീന്ദ്രിയമാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മം കർമ്മമാണ്. പക്ഷെ ആ കർമ്മം നമുക്ക് എന്താണ്? കർമ്മത്തിലും ആസക്തി ഉണ്ടായിരിക്കില്ല, ഫലത്തിലും നമുക്ക് ആസക്തി ഉണ്ടല്ലോ. അപ്പൊ അതാണ് ആ കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം എന്ന് പറയുന്നത്. കാരണം എന്താണ്? നമ്മളിവിടെ ചെയ്യുന്നത് കൃഷ്ണന് വേണ്ടി മാത്രം. കാരണം ഈ കൃഷ്ണൻ ആരാണ്? ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പണികളെല്ലാം എന്താണ്? അതീന്ദ്രിയം തന്നെയാണ്. അതാണ് പറയുന്നത്. ആത്മേന്ദ്രിയ പ്രീതി വാഞ്ച താരബലി കാമ. അതാ നമ്മൾ പറഞ്ഞ കാമ പ്രേമ വ്യത്യാസം എന്താണ്? കാമ എന്ന് പറയുമ്പോൾ ആത്മേന്ദ്രിയ പ്രീതി വാഞ്ച, അതായത് എന്റെ സ്വന്തം ഇന്ദ്രിയങ്ങളെ ഞാൻ തൃപ്തിപ്പെടുത്തണം, അതാണ് ആത്മേന്ദ്രിയ. നേരെ മറിച്ച് പ്രേമ എന്ന് പറയുമ്പോൾ എന്താണ്? കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ ധരേ പ്രേമനാമ. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി ഭഗവാനെ എനിക്ക് ഇതിലൊന്നുമില്ല, അപ്പൊ ഞാൻ ഇത്രയും കർമ്മം ചെയ്യുന്നു എന്റെ കൃഷ്ണൻ സന്തോഷിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാൻ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, വേറൊന്നും എനിക്ക് പേഴ്സണലായിട്ട് അത് എന്റെ ഒരു സ്വന്തം ഇഷ്ടമില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്താണ്? അത് ഭഗവാന്റെ അത് പ്രേമമാണ്. അതാണ് യഥാർത്ഥ പ്രേമം എന്ന് പറയും. അല്ലെങ്കിൽ അത് കാമം. അപ്പൊ അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല. തീർച്ചയായിട്ടും ഉണ്ടാവില്ല. കാരണം എന്താണ്? ഭഗവാന്റെ ചെയ്യുമ്പോൾ അവിടെ വിഘ്നങ്ങൾ എന്തിനുണ്ടാവും? പക്ഷെ നമുക്ക് നമ്മുടെ സ്വന്തം താല്പര്യം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവിടെ പല വിഘ്നങ്ങളും നമ്മൾ നേരിടേണ്ടി വരും. പക്ഷെ ഭഗവാനാകുമ്പോൾ അവിടെ വിഘ്നങ്ങളില്ല, ഒരിക്കലും അവ നഷ്ടത്തിൽ കലാശിക്കുന്നില്ല, നമുക്ക് പേടിക്കാനില്ല. പക്ഷെ നമ്മൾ ഭൗതികമായിട്ട് ഒരുപാട് പണം സമ്പാദിച്ചു, ഒരുപാട് വിദ്യ ആർജിച്ചു, അതായത് നമുക്ക് ഒരുപാട് വിദ്യാഭ്യാസം നേടി, ഭൗതികമായിട്ടുള്ള ഒരുപാട് പാണ്ഡിത്യമുണ്ട്, ഒരുപാട് സമ്പത്തുണ്ട്, എല്ലാം ഉണ്ടായിക്കോട്ടെ. പക്ഷെ അത് എവിടെ വരെ? നമ്മുടെ ആയുസ്സുള്ളവരെ. നമ്മുടെ ഈ ഭൗതിക ശരീരം നഷ്ടപ്പെടുമ്പോൾ എല്ലാം തീർന്നു, ആ കണക്കെല്ലാം തീർന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നഷ്ടത്തിൽ കലാശിക്കുന്നില്ല. ഇത് ഭഗവാന്റെ ഒരു പെർസെന്റേജ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭക്തി, 1 മണിക്കൂർ ഭഗവാന്റെ കാര്യം കേട്ടു, ഒരു 4 മണിക്കൂർ നമ്മൾ നാമം ജപം ചെയ്തു,
ഒരു തരത്തിലും പേടിക്കാനില്ല. കാരണം എന്താണ്, അതൊക്കെ നശിക്കുന്നതൊന്നല്ല, അത് നാശത്തിൽ അല്ലെങ്കിൽ നഷ്ടത്തിൽ കലാശിക്കുന്നില്ല. കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവർത്തനം കേവലം ഒരു ശതമാനമാണെങ്കിൽ പോലും അതിന് പരിപൂർണമായ ഫലം ലഭിക്കുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഭൗതിക കാര്യങ്ങളെ പോലെ അല്ല ഇത്, അതീന്ദ്രിയ കാര്യമാണ്. ഭഗവാന്റെ എന്തും അതീന്ദ്രിയമാണ്. ഭഗവാൻ കൃഷ്ണനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും അത് അതീന്ദ്രിയമാണ്. അത് ഒരു തരത്തിലും നമ്മളിപ്പോ 1% ചെയ്തിട്ടുള്ളൂ എങ്കിലും പേടിക്കാനില്ല, അത് പൂർണ്ണതയിലാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഇത് പൂർണ്ണമായിട്ട് തന്നെ ഉണ്ടാവും അത്. കാരണം എന്താണ്, ഇത് ഭഗവാന് സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിന് ശേഷവും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. അതെങ്ങനെയാണ്? അതായത് ഇപ്പൊ ഈ ജന്മത്തില് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു 20% മാത്രമേ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ ഭഗവാന്റെ ഭക്തി. ആ സമയത്ത് എന്താ സംഭവിക്കുക? എന്റെ മരണം സംഭവിച്ചു. അപ്പൊ എന്താ, നമുക്ക് വിഷമിക്കാനൊന്നുമില്ല. അതാണ് ഭഗവാൻ പറഞ്ഞ നേഹാ വിക്രമനാശോസ്തി. അതായത് നീ കുറച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഉദ്യമത്തിൽ നഷ്ടമില്ല നിനക്ക്. എന്താണ്, ഇപ്പൊ 20% ഞാൻ ചെയ്തു, പക്ഷെ എനിക്ക് മുഴുമിക്കാൻ സാധിച്ചില്ല. ഞാൻ അപ്പോഴേക്കും എന്റെ മരണം സംഭവിച്ചാലും എന്താ പറഞ്ഞ, അടുത്ത ജന്മത്തിൽ അത് ക്യാരി ഫോർവേഡ് ആവും, അത് അടുത്ത ജന്മത്തിലേക്ക് പോകും. അവിടുന്ന് കണക്ക് എന്താണ്, 21 അവിടുന്ന് തുടങ്ങുന്നത്. അതാ പറയുന്നത്, അടുത്ത ജന്മത്തിന് നമുക്ക് ദേഹനാശത്തിന് ശേഷവും എന്ന് പറയുമ്പോൾ ഈ ദേഹം നശിച്ചു, പക്ഷെ ഭഗവാൻ വീണ്ടും നമുക്ക് നല്ലൊരു ദേഹം തരും. 6-ാം അധ്യായത്തിൽ നമുക്കത് മനസ്സിലാവും. അപ്പൊ ഭഗവാൻ വീണ്ടും ഒരു നല്ല ശരീരം തരും. എങ്ങനെ തരും? ഇപ്പൊ നമ്മൾ അത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും നമ്മളത് മുഴുമിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളെ ശുചീനാം ശ്രീമതാം ഗേഹേ എന്ന് 6-ാം അധ്യായത്തിൽ പറയുന്നു ഭഗവാൻ. അതായത് നല്ല കുടുംബങ്ങളിൽ നമ്മളെ ജനിപ്പിക്കും. കാരണം അവിടുന്ന് ആ ഭക്തി തുടങ്ങട്ടെ എന്നുള്ള ഉദ്ദേശം കൊണ്ട്. അപ്പൊ നമുക്ക് വിഷമിക്കാനേ ഇല്ല. ഭഗവാന്റെ കാര്യത്തിൽ ഒരു നഷ്ടം തന്നെ നമുക്ക് സംഭവിക്കില്ല. ഭൗതികമായിട്ടുള്ള കാര്യമല്ല. വ്യവസായാത്മിക ബുദ്ധി ഏകേഹ കുരു നന്ദന ബഹുശാഖാഹ്യനന്തശ്ച ബുദ്ധയോ അവ്യവസായിനം. ഈ വഴിക്ക് പോകുമ്പോൾ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്നു മാത്രം. ഏത് വഴിക്ക്? ഇപ്പൊ നമ്മൾ ഇത്രയും സംസാരിച്ചത് എന്താണ്? കൃഷ്ണ കോൺഷ്യസ്, അതായത് കൃഷ്ണാവബോധത്തില് നമ്മൾ എന്തും ചെയ്യുമ്പോ എന്താണ്, ലക്ഷ്യം ഒന്നാണ്. എന്താണ്, അവിടെ പല ലക്ഷ്യങ്ങളൊന്നുമില്ല. നമുക്ക് ഒരൊറ്റ ലക്ഷ്യം, ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുക, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട്. എല്ലാം ഭഗവാനാണ്. അവിടെ ഭഗവാൻ മാത്രമാണ് മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്. അപ്പൊ എന്താണ്, ഒരൊറ്റ ലക്ഷ്യം. ആർക്കാണ്? നിശ്ചയദാർഢ്യമുള്ളവരാണ്. ആരാണോ ജീവിതത്തിൽ ഒരൊറ്റ ലക്ഷ്യം വെക്കുന്നത്, അങ്ങനെയുള്ള വ്യക്തികൾ വളരെ നിശ്ചയദാർഢ്യമുള്ളവരാണ്. കാരണം അവർക്ക് പല ലക്ഷ്യങ്ങളൊന്നുമില്ല. നമ്മൾ പറയില്ലേ, ഒരുപാട് ലക്ഷ്യമാകുമ്പോ എന്താണ്, നമ്മൾ എവിടെ എത്തിച്ചേരില്ല. നേരെ മറിച്ച് നമ്മുടെ ലക്ഷ്യം ഒന്നാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടേക്ക് പോകും. എങ്ങനെയാണ്? നമ്മൾക്ക് ഒരു നിശ്ചയദാർഢ്യം വരും. കാരണം നമ്മുടെ മനസ്സ് ഡീവിയേറ്റ് ആവില്ല. അതായത് നമ്മുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിയില്ല. നമുക്ക് നേരെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക്, നമുക്കറിയാം ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്താനുള്ള ആ നിശ്ചയദാർഢ്യം നമുക്കുണ്ടായിരിക്കും. കുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അതാണ് ഭഗവാൻ പറഞ്ഞത്. ആർക്കാണോ ഈ ദൃഢനിശ്ചയമില്ലാത്തത്, അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താണ്, പല പല വഴിക്കും തിരിയും. അവരുടെ ആ ബുദ്ധി എന്താണ്, കുറച്ച് ഇതിലും ആവും, കുറച്ച് അതിലും. അപ്പൊ എല്ലാത്തിലും തിരിയുമ്പോൾ നമ്മൾ എവിടെയും എത്തിച്ചേരില്ല. അപ്പോൾ നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരുടെ ബുദ്ധി എന്താണ്, ഒരൊറ്റ ലക്ഷ്യത്തിലേക്കായിരിക്കും. അപ്പൊ അവിടെ നമുക്ക് എത്താൻ വളരെയധികം എളുപ്പമായിരിക്കും. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന ഒരാളുടെ ദൃഢമായ വിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയും. അപ്പൊ എന്താണ് ഈ വ്യവസായാത്മിക ബുദ്ധി എന്ന് നമ്മൾ പറയുന്നത്? അതായത് ആ ദൃഢനിശ്ചയം. കൃഷ്ണാവബോധത്തിലൂടെ നമ്മുടെ ജീവിത പരിപൂർണത നമുക്ക് വരണമെങ്കിൽ, കൈവരിക്കണമെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടത്? ആ കൃഷ്ണാവബോധം. അതാണ് ആ ജീവിത പരിപൂർണത്വത്തിന്റെ ആ ഔന്നത്യം എന്ന് പറയുന്നത് തന്നെ കൃഷ്ണാവബോധമാണ്. അതിലേക്ക് എത്താനുള്ള ആ ഒരു ദൃഢനിശ്ചയം നമുക്കുണ്ടായിരിക്കും. ദൃഢമായ ആ വിശ്വാസമാണ്. അതിനെയാണ് നമ്മൾ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. പിന്നെന്താ പറയുന്നത് ഇവിടെ നെക്സ്റ്റ്? പൂർവ്വജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ കാമ്യകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ നമ്മളിപ്പോ ഈ ജന്മത്തില് ഇവിടെ അനുഭവിക്കുന്നത് എന്താണ്? കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലങ്ങളാണ്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ എന്താണ്, നമ്മൾ നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും, ചീത്ത കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നല്ലതും ചീത്തയുമായ കാര്യങ്ങളുടെ ഫലങ്ങൾ ഉണ്ടാവും. അതെല്ലാം കാമ്യ കർമ്മങ്ങളാണ്. കാരണം എന്താണ്? ഫലങ്ങൾ ആഗ്രഹിച്ച കർമ്മങ്ങളാണ്. അപ്പൊ അതിന്റെ ഫലങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നു. ഇപ്പൊ ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന കാമ്യ കർമ്മങ്ങളുടെ ഫലം അടുത്ത ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നു. അത് നല്ലതോ ചീത്തയോ, അപ്പൊ അത് ദുഃഖങ്ങളായിട്ടും സുഖമായിട്ടും നമ്മുടെ മുന്നിലേക്ക് വരും. അങ്ങനെയാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവൃത്തികളും നിരപേക്ഷ തലത്തിലാണ്. അതായത് നമുക്കിവിടെ ഒരു അപേക്ഷയില്ല, നമുക്ക് ഒരു തരത്തിലും നമ്മൾ പ്രതീക്ഷകളില്ല, ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അവിടെ കൃഷ്ണാവബോധത്തിൽ എന്താണ്, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അവിടെ കാമ്യകർമ്മമല്ല, അവിടെ നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല, നമുക്ക് വേണ്ടി ഒന്നും നമ്മൾ കാരണം നമുക്കറിയാം എല്ലാം നിയന്ത്രിക്കുന്നവൻ ഭഗവാനാണെങ്കിൽ അവൻ എന്താ പറയുക, പരമനിയന്താവാണ് ഭഗവാൻ. അപ്പൊ പിന്നെ നമ്മുടെ ഇഷ്ടങ്ങളാണോ നടക്കുക? അവന്റെ ഇഷ്ടമാണ്. അപ്പൊ ആ ഒരു ഇതിൽ നമ്മൾ നിൽക്കും. അപ്പൊ എന്താണ്, അങ്ങനെ സ്ഥിതി ചെയ്യുമ്പോൾ എല്ലാ പ്രവൃത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മ തിന്മകളെ
ഈ അങ്ങനെ നന്മ തിന്മകൾ എന്ന ആ ഇരുഭാവങ്ങളില്ല. അത് നല്ലത് ചീത്ത എന്ന്. കാരണം എന്താണ്, നമ്മൾ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ആ ഒരു ദ്വന്ദ്വങ്ങളില്ല. അതിന്റെ സുഖമോ ദുഃഖമോ നല്ലതോ ചീത്തയോ അതിന്റെ പരിണാമങ്ങളൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കൃഷ്ണാവബോധ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്നു വേണ്ട ഏവർക്കും ഉത്തമമായ ഒരു സേവനം അവർ അർപ്പിക്കുവാൻ സാധിക്കും. എന്താണ് എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നത്? അതായത് നമ്മൾ അല്ലാതെ ഇപ്പോ എന്റെ സ്വന്തം താല്പര്യം എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സമൂഹത്തിന് നല്ലതാകാൻ കഴിയുക? കാരണം നമുക്കവിടെ നമ്മുടെ നമ്മുടെ ആ സ്വാർത്ഥ മനോഭാവം ഉണ്ട് അവിടെ, അല്ലെ? എന്റെ കുടുംബം, എന്റെ വ്യക്തിത്വം, എന്റെ വീട്, എന്റെ ഇത്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷെ കൃഷ്ണാവബോധത്തിൽ ചെയ്യുമ്പോൾ എന്താണ് അവർ ചെയ്യുന്നത്? അവർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അവർ ചിന്തിക്കുന്നത് പോലും ഭഗവാന് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ എന്ത് ചെയ്യുമ്പോഴും, അത് വ്യക്തിയായാലും കുടുംബമായാലും സമൂഹമായാലും രാഷ്ട്രമായാലും എന്താണ്, മനുഷ്യ സമുദായം എല്ലാവർക്കും നല്ലതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഉത്തമമായ സേവനം അർപ്പിക്കാൻ അവരെ കൊണ്ട് സാധിക്കും. കാരണം അവിടെ സ്വാർത്ഥ മനോഭാവം ഉണ്ടാവില്ല. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാകുമ്പോൾ എന്താണ്, എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും. അതാണ് ഇപ്പൊ ഭഗവാൻ, നമ്മൾ പറയില്ലേ യസ്മിൻ തുഷ്ടി ജഗത് തുഷ്ടി, അതായത് ഭഗവാൻ സന്തോഷവാനാണോ എങ്കിൽ എല്ലാവരും നമ്മളിൽ നിന്ന് സന്തോഷവാനായിരിക്കും. അതാണ് പറയുന്നത്. അപ്പൊ നമുക്കൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ, ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്യോ? എല്ലാരും അൺമ്യൂട്ട് ചെയ്തിരിക്കുകയാണല്ലോ. ഹരേ കൃഷ്ണ. കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യന് കൃഷ്ണാവബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് വേണം ജീവിതത്തിൽ? ഇതൊക്കെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമുക്കൊരു ആധ്യാത്മിക ഗുരു ഉണ്ടായിരിക്കണം, വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ. കാരണം എന്താണ്, നമുക്കറിയാം ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ് തത്വദർശിനഃ. അവർ ജ്ഞാനിയായിരിക്കും, അവർക്ക് എല്ലാ അറിവുണ്ടായിരിക്കും. അതുകൊണ്ട് എന്താണ്, ആ അറിവ് നമുക്ക് തരാൻ അവർക്ക് കഴിയും. ആ ഒരു പരിശീലനം നമുക്ക് എന്താണ്, ഭഗവാന്റെ കാര്യമായാലും ആ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് കൃഷ്ണന്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ, ഭംഗിയായി ചെയ്യാൻ പറ്റുള്ളൂ. അത് ഭംഗിയായി അനുഷ്ഠിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഭഗവാന്റെ പ്രതിനിധി, ഭഗവാൻ ആരാണ്? എന്തുകൊണ്ട് നമ്മൾ ഗുരുവിനെ ഭഗവാന്റെ പ്രതിനിധി എന്ന് പറയും? ഭഗവാൻ എവിടെയാണ്? നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ പരമാത്മാ രൂപത്തിൽ വസിക്കുന്നു. ചൈത്യ ഗുരു, ഭഗവാൻ നമ്മുടെ ചൈത്യ ഗുരുവാണ്. ഉള്ളിലിരുന്നു കൊണ്ട് നമുക്ക് പറയില്ലേ, നമ്മുടെ ഉൾവിളി, നമുക്ക് എത്രയോ സമയം നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ പറയൂല്ലേ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ, നമുക്ക് ആ ഒരു ഉൾവിളി വരും. പക്ഷെ നമ്മൾ അത് കണക്കാക്കാതെ, കാരണം എന്താണ്, നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ആ ഒരു ആഗ്രഹത്തിന്റെ പുറകെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ്, നമുക്ക് ആ ഉൾവിളി നമ്മൾ കേൾക്കില്ല. പക്ഷെ നമ്മൾ മെല്ലെ മെല്ലെ എപ്പോഴാണോ ആധ്യാത്മികമായിട്ടുള്ള കാര്യത്തിൽ നമ്മൾ ഇൻട്രസ്റ്റ് കാണിക്കുക, നമ്മൾ എപ്പോഴാണോ ഭഗവാന്റെ കാര്യത്തിൽ കേൾക്കാൻ, അപ്പൊ നമുക്ക് ആ ഉൾവിളി കേൾക്കാൻ തുടങ്ങും. നമ്മൾ മെല്ലെ മെല്ലെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അതാണ് പറയുന്നത്. അപ്പൊ ഈ തിരക്ക് പിടിച്ച ആ ജീവിതത്തിൽ എന്താണ്, ആ ഉൾവിളി കേൾക്കില്ല. അപ്പൊ ഭഗവാൻ എന്താണ്, ഉള്ളിൽ നിന്ന് ചൈത്യഗുരുവായിട്ട് നമ്മളെ ഗൈഡ് ചെയ്യുന്നു, നമ്മളെ നിർദ്ദേശം തരുന്നു, മാർഗനിർദ്ദേശം തരുന്നു. അതേപോലെ ഭഗവാൻ പുറത്ത് എങ്ങനെയാണ് വരുന്നത്? നമുക്ക് ആധ്യാത്മിക ഗുരുവായിട്ട്. എന്താണ്, ആ ഭഗവാന്റെ ആ പ്രതിനിധിയാണ്, ഉത്തമ പ്രതിനിധിയാണ് ഒരു ആധ്യാത്മിക ഗുരു. അവരുടെ ആശ്രയത്തിൽ, അവരുടെ ആ ഒരു കീഴിൽ നമ്മൾ എന്താ പറയാ, എല്ലാ സേവനവും ഭംഗിയായി നമുക്ക് അനുഷ്ഠിക്കാൻ കഴിയും. കാരണം എന്താണ്, അവർ നമുക്ക് സമയാസമയത്ത് നമ്മുടെ തെറ്റുകളെ കണ്ടുപിടിക്കും, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എല്ലാം പറഞ്ഞു തരാൻ, നമ്മളെ നേർവഴിക്ക് നയിക്കാൻ നമുക്ക് അവരെ കൊണ്ട് കഴിയും. അതുകൊണ്ടാണ് നമുക്ക് ജീവിതത്തിൽ ഒരു ഗുരുവിനെ വളരെ ആവശ്യമുണ്ട്. ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു. കാരണം നമ്മൾ ഈ 4:30 മംഗളാരതി ചെയ്യും. എന്താണ്, വെളുപ്പിന് 4:30 നമ്മൾ ഭഗവാന്റെ ആരതി ചെയ്യും. ആരതി ചെയ്യുന്ന സമയത്ത് ഭഗവാന്റെ ഭഗവാന്റെ ദർശനം ചെയ്യുന്ന ഉടനെ തന്നെ നമ്മൾ എന്താ പാടുന്നത്? ഭഗവാനെയല്ല സ്തുതിക്കുന്നത്. അവിടെ ആരെ സ്തുതിക്കുന്നത്? ഗുരുവിനെയാണ് ആദ്യം സ്തുതിക്കുന്നത്. ഗുരു അഷ്ടകം പാടും നമ്മളവിടെ. ഗുരു അഷ്ടകം എന്താ പാടുക നമ്മളവിടെ? അവിടെ പറയും, യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദ യസ്യ അപ്രസാദാത് നഗതി കുതോപി. അവിടെ അതാ പറയുന്നത്. എന്താ അത് പറഞ്ഞ അർത്ഥം? ഗുരു സന്തോഷവാനായ നമ്മളിൽ നിന്ന് ആ സേവനങ്ങൾ നമ്മൾ ആരൊക്കെ അനുഷ്ഠിച്ചു കൊടുക്കേണ്ടത്? ഗുരുവിനെ. കാരണം നമ്മുടെ കൺമുമ്പിലുണ്ട് ഗുരു. അവര് നമ്മളെ ഗൈഡ് ചെയ്യണു. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ അവരെ സേവനം അനുഷ്ഠിച്ച് അവരെ പ്രീതിപ്പെടുത്തണം. കാരണം അവര് പ്രീതിപ്പെട്ടു കഴിഞ്ഞാൽ ഭഗവാൻ യസ്യ പ്രസാദാത്, അവര് പ്രീതിപ്പെട്ടു കഴിഞ്ഞാൽ ഭഗവാൻ പ്രീതിപ്പെടും. അതാണ് പറയുന്നത്. ആ ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു. നേരെ മറിച്ച് ഗുരു നമ്മളിൽ നിന്ന് സന്തുഷ്ടരല്ലെങ്കിൽ തീർച്ചയായും ഭഗവാനും സന്തുഷ്ടനാവില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഗുരുവിന് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്ഥാനമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. യാമിമം പുഷ്പിതാം വാചം പ്രവദന്ത്യാ വിവർച്ചിതം വേദവാദരഥാ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ കാമാത്മാൻ സ്വർഗപരാം ജന്മകർമ്മ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം
ബഹുലാം ഭോഗൈശ്വര്യ ഗതിംപതി സ്വർഗലോകപ്രാപ്തി ധന്യമായ പുനർജന്മ പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടിയാണ് വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നത്. അപ്പോ ഈ വേദങ്ങളിലെ 3 രീതിയുണ്ട്. അതായത് ജ്ഞാനകാണ്ഡുണ്ട്, ഉപാസനാകാണ്ഡുണ്ട്, കർമ്മകാണ്ഡുണ്ട് വേദങ്ങളിലെ. അപ്പോ ഈ വേദങ്ങളിലെ കർമ്മകാണ്ഡമാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. എന്താണ്? ഇന്നത് ചെയ്ത ഇന്നത് കിട്ടും, ഇന്നത് ചെയ്ത ഇന്നത് കിട്ടും. അതാണ് അതിപ്പോ ഇന്ന കർമ്മത്തിന് ഇന്ന ഫലം കിട്ടും എന്നുള്ള കർമ്മകാണ്ഡ പ്രവൃത്തികളാണ് അവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? ആൾക്കാർക്ക് എല്ലാവർക്കും കർമ്മകാണ്ഡങ്ങളിലാണ് ആസക്തി ഉണ്ടാകുന്നത്. ഏത് ആൾക്കാർക്ക് ഭഗവാൻ പറയുന്നു? അല്പബുദ്ധികൾ. അപ്പൊ ബുദ്ധികൾ, കുറവ് ബുദ്ധിയുള്ളവർക്ക്, ആ അല്പബുദ്ധിയുള്ളവർക്ക് എന്താണ്? ഇങ്ങനെയുള്ള കർമ്മകാണ്ഡങ്ങളിലാണ് ആസക്തി. കാരണം എന്താണ്? ഇന്നത് ചെയ്താ എനിക്ക് സ്വർഗപ്രാപ്തി കിട്ടും, ഇന്നത് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് അടുത്ത ജന്മം നല്ലൊരു ജന്മം കിട്ടും, പുനർജന്മം, ധന്യമായ ഒരു പുനർജന്മം കിട്ടും, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു പ്രഭാവം ഉണ്ടാവും ഞാൻ ഇങ്ങനെ ഒരു കർമ്മം ചെയ്ത, ഇങ്ങനെയുള്ള ഫലാപേക്ഷിച്ചുകൊണ്ട് അവര് ഓരോ കർമ്മങ്ങൾ ചെയ്യും. അങ്ങനെയുള്ള കർമ്മകാണ്ഡത്തിലാണ്, വേദങ്ങളുടെ കർമ്മകാണ്ഡത്തിലാണ് ഇവര് ആസക്തരാകുന്നത്. അവിടെ ജ്ഞാനകാണ്ഡുണ്ട്, ഉപാസനാകാണ്ഡുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവര് കർമ്മകാണ്ഡത്തിൽ ഇങ്ങനെ ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അവർക്ക് എന്താണ്? 2 കാര്യങ്ങളേ ഉള്ളൂ. നമ്മുടെ ഈ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തണം. ഈ ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഐശ്വര്യമായ ജീവിതം ജീവിക്കണം. അതിലപ്പുറം, അതായത് നശിച്ചു പോകുന്ന ഈ ശരീരത്തിലപ്പുറം ഒന്നുണ്ട്. എന്താണത്? ആത്മാവ്. അതിനെക്കുറിച്ച് അവരൊന്നും തന്നെ ചിന്തിക്കുന്നില്ല. അതിലപ്പുറം ഒന്നുണ്ടെന്ന്, ഉത്കൃഷ്ടമായ ഒന്നുണ്ടെന്ന് അവര് ഇല്ല എന്നാണ് അവര് വാദിക്കുന്നത്. കാരണം എന്താണ്? അവരുടെ ആ ജീവിതം വരും ഈ ഭൗതിക സുഖങ്ങളിൽ മാത്രം ആകൃഷ്ടരായിട്ട് അവർ ജീവിക്കുകയാണ്. സാധാരണ മനുഷ്യരെന്താ ചെയ്യുന്ന? അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഫലേച്ഛപൂർവങ്ങളായ കർമ്മങ്ങളാൽ അവർ എത്രയും ആസക്തരാകുന്നു. ഇതാ പറയുന്നത്, ഒരു കർമ്മകാണ്ഡ ആക്ടിവിറ്റീസ്, അതായത് കർമ്മകാണ്ഡങ്ങളിൽ മാത്രമാണ് അവര് ആസക്തരാകുന്നത്. അനുഭവ ജ്ഞാനം കുറഞ്ഞ ആ കൂട്ടർക്ക് എന്താണ്? കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും. അപ്പൊ എന്താണ്? അവർക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, അല്പബുദ്ധികൾക്ക് എന്താണ്? കൃഷ്ണാവബോധത്തോടെ നമുക്ക് എന്താണ്? പക്ഷെ കൃഷ്ണാവബോധം അനുഷ്ഠിക്കുമ്പോൾ എന്താണ്? സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ അവർക്ക് കഴിയില്ല. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് എന്താണ്? സുനിശ്ചിത കർമ്മമാണ്. ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്? നമുക്ക് ഭഗവാന്റെ ആ ധാമം ഉറപ്പാണ്, അല്ലെ? ഭഗവാന് വേണ്ടി നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അകർമ്മമാണ്. അവിടെ നമ്മൾ കർമ്മത്തിനും ഫലത്തിനും ആസക്തി ഇല്ലാതെ ചെയ്യും. അവിടെ തീർച്ചയായിട്ടും നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് പ്രവേശനമുണ്ട്. അതൊന്നും തന്നെ അവർക്ക് അറിയില്ല. ഇനി പറഞ്ഞാൽ തന്നെ അവർക്ക് ഇതിലൊക്കെ മനസ്സുറപ്പിക്കാൻ അവർക്ക് ഒരുപാട് പ്രയാസം കൂടും. കാരണം എന്താണ്? അനുഭവ ജ്ഞാനം കുറഞ്ഞ ആ കൂട്ടർ. കാരണം അവർക്ക് എന്താണ്? അവർക്ക് സ്വയം ജ്ഞാനം ഉണ്ടായിരിക്കില്ല. ഇനി മറ്റുള്ളവർ അവർക്ക് ജ്ഞാനോപദേശം കൊടുക്കുമ്പോഴും അവരത് സ്വീകരിക്കാൻ തയ്യാറല്ല. ഇതാണ് അവർക്കൊക്കെ അവരുടെ ഒക്കെ ചിന്താഗതി എന്ന് പറയുന്നു. അപ്പൊ നമുക്കിവിടെ നിർത്താം. ഇന്നിപ്പോ 4 കാലായി. അപ്പൊ നമുക്ക് നാളെ നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ പ്രണാമം എല്ലാം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ 2 കൃഷ്ണ. വർഷമായി കണ്ടിട്ട്. ആരാ മാതാജി? രത്ന ശശിധർ. എന്താ മാതാജി? ഹരേ കൃഷ്ണ. മാതാജിയുടെ ദീക്ഷയ്ക്ക് കണ്ടിരുന്നല്ലോ നമ്മള്. അമ്മ സുഖായിരിക്കുന്നു. ഓ, രത്ന മാതാജി. ആ ശരി. ഹരേ കൃഷ്ണ. 24-ന് വന്നിരുന്നു അല്ലെ? മംഗ്ലൂർ വന്നിരുന്നു അല്ലെ? ബാംഗ്ലൂർ. അതെ അതെ. ഓ, രത്ന മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഏത് ലെവലാ ചെയ്യുന്നത്? മാതാജി ഉണ്ടോ ഇവിടെ? ചെയ്യുന്നുണ്ടോ? ഉണ്ട് മാതാജി. ഞാന് അതെ. അമ്മയ്ക്ക് സുഖമായിരിക്കുന്നു മാതാജി. ബാംഗ്ലൂരിലാണ്. അമ്മ ബാംഗ്ലൂരാണ്. അമ്മ എന്റെ ബാംഗ്ലൂർ. അനിയത്തി അമ്മയൊക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.